देवम् अवधूतशिरोमणि नमो महावदिन्याय कृष्णप्रेमप्रदाय कृष्णाय कृष्णचैतन्यानाम्ने गौरतिशे नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमदे भक्तिवेदान्त स्वामिन्ने नामिने नमस्ते सारस्वती देवी गौरवाणि प्रचारिणे निर्विशेषशून्यवादी पाश्चात्यदेशधारिणी जय श्री कृष्णा चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधरा श्रीवासादि गौरभक्तवृंद हरे कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे हरे गुरुवे गौरचंद्राय राधिकाय तदालये कृष्णाय कृष्णभक्ताय तत्भक्ताय नमो नमः। श्रील प्रभुपाद की जय, गुरु महाराज की जय। गौर ब्रह्मानंदे हरे हरे कृष्ण। देहबन्धो मत्सङ्गिन् मद्गुरो मन्महादना निष्ठारगमद्भाग्यामदानन्दा नमोऽस्तुते। ग्रन्थराज श्रीमद्भागवतम की जय। श्रीमद्भागवतम षष्ठः स्कन्धम् अध्याയം 2 ശ്ലോകം 32. ഇന്നലെ കുന്തിമാരാണിയുടെ പ്രാർത്ഥനകളൊക്കെയാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. അതിന്റെ മുന്നേ നമ്മൾ അജാമിളൻ തന്നെ ഓരോ കാര്യങ്ങളെ കുറിച്ച് ഓർത്തിട്ട് പശ്ചാത്തപിക്കുന്നതിനെ കുറിച്ചിട്ടാണ് എടുത്തുകൊണ്ടിരുന്നത് അല്ലെ. വൃദ്ധരായിട്ടുള്ള മാതാപിതാക്കളെ ഒന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഓരോ കാര്യങ്ങളും അങ്ങനെ ആലോചിച്ചു കൊണ്ടിരിക്കുന്നതിനെ കുറിച്ചിട്ടാണ്, അതിനെ കുറിച്ചിട്ടൊക്കെ ഓർത്ത് പശ്ചാത്തപിക്കുന്നതിനെ കുറിച്ചിട്ട് എന്ത് വാർത്തകളാണെന്ന് നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. കാണാലോ അല്ലെ സ്ക്രീന്? കാണാം ഗുരുജി. ഹരേ കൃഷ്ണ.
ഓക്കെ, നേരത്തെയുള്ള ശ്ലോകത്തിൽ പറഞ്ഞത് ആ വിഷ്ണുദൂതന്മാര് അവിടുന്ന് അപ്രത്യക്ഷമായി അല്ലെ, അവരെവിടേക്കാണ് പോയത് എന്ന് ചോദിക്കുന്നു. അപ്പൊ അതിൽ പറയുന്നു 5-ാം സ്കന്ധത്തില് നരകീയ ലോകങ്ങളെ കുറിച്ചിട്ടൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതോ ലോകങ്ങൾ എന്ന് പറയുന്നത് ഈ ഭൂമിയുടെ താഴെയായിട്ടാണെന്ന് മനസ്സിലാക്കാമെന്ന് അജാമിൽ മനസ്സിലാക്കിയിരുന്നു. 32-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ അതാപി മേ ദുർഭഗസ്യ വിബുധോത്തമദർശനേ ഭവിതവ്യം മംഗളേന യേനാത്മാ മേ പ്രസീദതി. അതാപി മേ ദുർഭഗസ്യ വിബുധോത്തമദർശനേ ഭവിതവ്യം മംഗളേന യേനാത്മാ മേ പ്രസീദതി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അതാപി മേ ദുർഭഗസ്യ വിബുധോത്തമദർശനേ ഭവിതവ്യം മംഗളേന യേനാത്മാ മേ പ്രസീദതി. അതാപി മേ ദുർഭഗസ്യ വിബുധോത്തമദർശനേ ഭവിതവ്യം മംഗളേന യേനാത്മാ മേ പ്രസീദതി. ഓക്കെ, ഒരാളായിട്ട് ചൊല്ലിക്കൊള്ളു. മാലതിശ്യാമദേവദാസ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥാപി മേ ദുർഭഗസ്യ വിബുധോത്തമദർശനേ ഭവിതവ്യം മംഗളേന യേനാത്മാ മേ പ്രസീദതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. രാമേന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ചൊല്ലു. പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥാപി മേ ദുർഭഗസ്യ വിബുധോത്തമദർശനേ ഭവിതവ്യം മംഗളേന യേനാത്മാ മേ പ്രസീദതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭു. വത്സല ഷാജി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. അതാപി മേ ദുർഭഗസ്യ വിബുധോത്തമദർശനേ ഭവിതവ്യം മംഗളേന യേനാത്മാ മേ പ്രസീദതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയനാണ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അതാപി മേ ദുർഭഗസ്യ വിബുധോത്തമദർശനേ ഭവിതവ്യം മംഗളേന യേനാത്മാ മേ പ്രസീദതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. തഥാപി മേ ദുർഭഗസ്യ വിബുധോത്തമദർശനേ ഭവിതവ്യം മംഗളേന യേനാത്മാ മേ പ്രസീദതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദാ ശിവവാസന ദേവദാസ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധാമി മേ ദുർഭഗസ്യ വിബുധോത്തമദർശനേ ഭവിതവ്യം മംഗളേന യേനാത്മാ മേ പ്രസീദതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അദാപി മേ ദുർഭഗസ്യ വിബുധോത്തമദർശനേ ഭവിതവ്യം മംഗളേന യേനാത്മാ മേ പ്രസീദതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അതാപി മേ ദുർഭഗസ്യ വിബുധോത്തമദർശനേ ഭവിതവ്യം മംഗളേന യേനാത്മാ മേ പ്രസീദതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വത്സലാം മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി.
ഓം നമോ ഭഗവതേ വാസുദേവായ അതാ ഭീമേ ദുർഭഗസ്യ വിബുധോത്തമദർശനേ ഭവിതവ്യം മംഗളേന യേനാത്മാ മേ പ്രസീദതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനിതകുമാരി മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ അതാപി മേ ദുർഭഗസ്യ വിവിധോത്തമദർശനേ ഭവിതവ്യം മംഗളേന യേനാത്മാ മേ പ്രസീദതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഉഷ നായർ മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തു. ശാരദജി നമ്പൂതിരി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം ഓക്കെ, നമോ ഉഷ നായർ. ഭഗവതേ വാസുദേവായ അതാപി മേ ദുർഭഗസ്യ വിവിധോത്തമദർശനേ ഭവിതവ്യം മംഗളേന യേനാത്മാ മേ പ്രസീദതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓ നമോ ഭഗവതേ വാസുദേവായ അതാപി മേ ദുർഭഗസ്യ വിവിധോത്തമദർശനേ ഭവിതവ്യം മംഗളേന യേനാത്മാ മേ പ്രസീദതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതീയ മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ അഥാപി മേ ദുർഭഗസ്യ വിബുധോത്തമ ദർശനേ ഭവിതവ്യം മംഗളേന യേനാത്മാ മേ പ്രസീദതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സീതാരാമൻ ഉണ്ണി മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ അതാപി മേ ദുർഭഗസ്യ വിഭൂതോത്തമദർശനേ ഭവിതവ്യം മംഗളേന യേനാത്മനേ മേ പ്രസീദതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വസന്ത മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ അഥാപി മേ ദുർഭഗസ്യ വിവിധോത്തമദർശനേ ഭവിതവ്യം മംഗളേന യേനാത്മാ മേ പ്രസീദതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ശോഭ വിജയ മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ അതാപി മേ ദുർഭഗസ്യ വിബുധോത്തമദർശനേ ഭവിതവ്യം മംഗളേന യേനാത്മാ മേ പ്രസീദതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ ചൊല്ലാൻ പറ്റുന്നുണ്ട്. പ്രവർത്തനം ഭാഗം നോക്കാം. പ്രവർത്തനം ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി. പാപകർമ്മങ്ങളുടെ ഒരു സമുദ്രത്തിൽ അലിഞ്ഞു ചേർന്ന ഞാൻ അങ്ങേയറ്റം വെറുപ്പുളവാക്കുന്നവനും നിർഭാഗ്യവാനുമാണെങ്കിലും മുമ്പ് അനുഷ്ഠിച്ച ആധ്യാത്മിക കർമ്മങ്ങൾ മൂലം എനിക്ക് എന്നെ രക്ഷിക്കാനെത്തിയ ആ 4 ശ്രേഷ്ഠ വ്യക്തികളെ കാണാൻ കഴിഞ്ഞു. അവരുടെ സന്ദർശനത്താൽ ഞാനിപ്പോൾ അത്യധികം സന്തോഷവാനാണ്. ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ. ചൈതന്യ ചരിതാമൃതം മധ്യലീലയിൽ 22:54 പ്രസ്താവിച്ചുള്ളതുപോലെ സാധുസംഗ സർവശാസ്ത്രകായ ലവമാത്ര സാധുസംഗ സർവസിദ്ധിയായി. സാധുസംഗ സർവശാസ്ത്രകായ ലവമാത്ര സാധുസംഗേ സർവസിദ്ധിയായി. എല്ലാ ശാസ്ത്രങ്ങളും ഭക്തന്മാരുമായുള്ള സഹവാസം ശുപാർശ ചെയ്തിരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ അത്തരം സഹവാസത്തിന്റെ ഒരു നിമിഷം കൊണ്ടുപോലും ഒരുവന് പരിപൂർണതയുടെ ബീജം ലഭ്യമാകും. അജാമിളൻ അവന്റെ ജീവിതത്തിന്റെ ആരംഭത്തിൽ തീർച്ചയായും വളരെ പരിശുദ്ധനും ഭക്തന്മാരോടും ബ്രാഹ്മണരോടും സഹവാസമുള്ളവനുമായിരുന്നു. ആ പുണ്യകർമ്മങ്ങൾ മൂലമാണ് പതീതനായിട്ടും അവന് തന്റെ പുത്രന് നാരായണൻ എന്ന് പേരിടാൻ പ്രചോദനമായി. തീർച്ചയായും അവന്റെ അന്തരംഗത്തിലിരുന്ന് പരമദിയോധപുരുഷനായ ഭഗവാൻ നൽകിയ ഉപദേശത്തിന്റെ ഫലമായിരുന്നു. ഭഗവത്ഗീത 15:15 ഭഗവാൻ പറയുന്നത് പോലെ സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്ത സ്മൃതിജ്ഞാനമോഹനം ച. ഞാൻ എല്ലാവരുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നു. സ്മൃതി വിസ്മൃതികളും ജ്ഞാനവും എന്നിൽ നിന്നാണ് വരുന്നത്. എല്ലാവരുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന ഭഗവാൻ വളരെ
കൃപാലുവാകയാൽ എപ്പോഴെങ്കിലും തനിക്ക് സേവനം ചെയ്തിട്ടുള്ളവരെ അദ്ദേഹം ഒരിക്കലും വിസ്മരിക്കില്ല. അപ്രകാരം ഭഗവാൻ അജാമിളന്റെ അന്ധകരണത്തിൽ ഇരുന്ന് അവന്റെ ഇളയ പുത്രനെ നാരായണൻ എന്ന് നാമകരണം ചെയ്യാൻ അവസരം നൽകുകയും അങ്ങനെ അവന് പുത്രനെ വാത്സല്യപൂർവ്വം നാരായണ നാരായണ എന്ന് നിരന്തരം വിളിക്കാനും അതുമൂലം മരണസമയത്ത് ഏറ്റവും ഭയാനകവും വിപൽക്കരവുമായ അവസ്ഥയിൽ നിന്നും രക്ഷപ്പെടുവാൻ കഴിയുകയും ചെയ്തു. ആ വിധത്തിലാണ് കൃഷ്ണന്റെ കാരുണ്യം. ഗുരു കൃഷ്ണ പ്രസാദിപ്പായി ഭക്തിലതാ ബീജം. ഗുരുവിന്റെയും കൃഷ്ണന്റെയും കൃപയാൽ ഒരുവനെ ഭക്തിയുടെ ബീജം ലഭിക്കുന്നു. ഈ സഹവാസം ഒരുവനെ ഏറ്റവും വലിയ ഭയത്തിൽ നിന്നും രക്ഷിക്കുന്നു. ഞങ്ങളുടെ കൃഷ്ണാബോധ പ്രസ്ഥാനത്തിൽ ഞങ്ങൾ അതിനാൽ ഓരോ ഭക്തന്റെയും നാമം വിഷ്ണുവിനെ അനുസ്മരിപ്പിക്കുന്ന തരത്തിൽ മാറ്റുന്നു. മരണസമയത്ത് ഭക്തന് കൃഷ്ണദാസനെന്നോ ഗോവിന്ദദാസനെന്നോ പോലെയുള്ള സ്വന്തം പേര് ഓർമ്മിക്കാൻ കഴിഞ്ഞാൽ അവന് മഹാവിപത്തിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയും. അതുകൊണ്ട് ദീക്ഷാസ്വീകരണ സമയത്ത് നാമമാറ്റം അനിവാര്യം. പലരും ദേഷ്യം പിടിച്ചിട്ടൊക്കെ ക്ലാസ്സിൽ നിന്ന് പോയിട്ടുണ്ട്. ഈ പേരൊക്കെ ശരിയായ പേരിൽ കയറണം എന്നൊക്കെ പറയും. ഇവിടെ വായിക്കൂ, പ്രഭുപാദർ പറയുന്നു, ഞങ്ങളുടെ കൃഷ്ണാബോധ പ്രസ്ഥാനത്തിൽ ഞങ്ങൾ അതിനാൽ ഓരോ ഭക്തന്റെയും നാമം വിഷ്ണുവിനെ അനുസ്മരിപ്പിക്കുന്ന തരത്തിൽ മാറ്റുന്നു. മരണസമയത്ത് ഭക്തന് കൃഷ്ണദാസനെന്നോ ഗോവിന്ദദാസനെന്നോ പോലെയുള്ള സ്വന്തം പേര് ഓർമ്മിക്കാൻ കഴിഞ്ഞാൽ അവന് മഹാവിപത്തിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയും. അതുകൊണ്ട് ദീക്ഷാസ്വീകരണ സമയത്ത് നാമമാറ്റം അനിവാര്യമാണ്. ഇതൊന്നും വെറുതെ പറയുന്നതല്ല, അല്ലെ? പലതരത്തിലുള്ള പേരുകളുമായിരിക്കും, കർമ്മിയായിട്ടുള്ള പേരുകളായിരിക്കും. എന്റെ പേര് തന്നെ ഇവിടെ എടുക്കും. എന്റെ പേര് കർമ്മി പേര് ധനരാജൻ എന്നായിരുന്നു. ധനത്തിന്റെ രാജൻ എന്ന് പറഞ്ഞാൽ കുബേരൻ, അഹങ്കാരി, അല്ലേ? എന്നാൽ ഇവിടെ ഗുരുമഹാരാജ് എനിക്ക് തന്നിട്ടുള്ള പേര് ധനഞ്ജയ കൃഷ്ണ സഖാദാസ്. ധനഞ്ജയ, ധനത്തിന് ജയിച്ചവൻ, അർജുനന്റെ വേറൊരു പേരാണ്, അല്ലെ? രാജസൂയ യജ്ഞത്തിന് വേണ്ടിയിട്ട് യുധിഷ്ഠിര മഹാരാജാവായിരുന്നു രാജാവെങ്കിലും ആ യുധിഷ്ഠിര മഹാരാജാവിന് വേണ്ടിയിട്ട് എല്ലാ തരത്തിലുള്ള ധനവും ശേഖരിച്ചു. എന്നാൽ അതിനോടൊന്നും അറ്റാച്ച്മെന്റ് ഇല്ല, അല്ലെ? ഇപ്പൊ ധനഞ്ജയൻ എന്ന് വിളിക്കുന്ന നമ്മൾ ഭഗവത്ഗീത ധനഞ്ജയ കൃഷ്ണ സഖാദാസ് എന്നുള്ള പേര് തന്നു. എന്റെ നേരത്തെയുള്ള കർമ്മി പേരാണെങ്കിൽ എന്താണ്, അത് അഹങ്കാരമുള്ള ഒരു പേരാണ്. ധനരാജൻ, എന്താണ്, കുബേരൻ. അപ്പോ അതുപോലെ നമുക്ക് ആധ്യാത്മികമായിട്ടുള്ള പേര് തന്നാൽ നമ്മൾ ആ പേര് മാത്രമേ ഉപയോഗിക്കൂ, അല്ലെ? അപ്പൊ അതിനെ പറ്റിയിട്ട് ഞാൻ ക്ലാസ്സിലൊക്കെ പറഞ്ഞിട്ട് കുറെ ആൾക്കാരൊക്കെ വഴക്കായിട്ടൊക്കെ പോയി. അവർ പിന്നീട് ക്ലാസ്സിലൊന്നും വരുന്നില്ല. ഒരു പ്രശ്നമില്ല. നമ്മൾ കുളിക്കാതിരുന്നാലും നമ്മൾ അശുദ്ധമായ മണക്കും, അല്ലെ? അപ്പൊ നമ്മൾ കുളിച്ചാൽ നമ്മൾ ശുദ്ധിയാവും. വേറെ ആളോട് ദേഷ്യം പിടിച്ചിട്ട് നമ്മൾ കുളിച്ചില്ലെങ്കിൽ എന്താണ്, ഒരു പ്രശ്നമില്ല. കുളിക്കാതെ ആൾക്കാരാണ് പ്രശ്നം, അല്ലെ? ഈ ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത് ആരാണോ ഇത് ക്ലാസ് എടുക്കുന്നതെന്നല്ല, ഇത് ശ്രീല പ്രഭുപാദരി, ഇസ്കോണിന്റെ ഫൗണ്ടർ ആചാര്യമായിട്ടുള്ള എസ് സി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദർ എഴുതിയിട്ടുള്ള പർപ്പെട്ടാണ് ഇത്. പ്രഭുപാദർ പറയുന്നത് ഇത് ഞാൻ എഴുതിയിട്ടുള്ളതല്ല, അരൂപ ഗോസ്വാമിയും ഭഗവാനും ഒക്കെ വന്നിട്ട് എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ ശ്രീമദ് ഭാഗവത്തിൽ എഴുതിയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ഇവിടെ പ്രഭുപാദർ പറയുന്നു, നമുക്ക് അവസാന നിമിഷവും ഭഗവാനെ ഓർക്കാനായിട്ടാണ് നമുക്കിങ്ങനെ ദീക്ഷാസമയത്ത് ഇങ്ങനെയുള്ള സ്പിരിച്വൽ ആയിട്ടുള്ള പേര് തരുന്നത് എന്ന് പറയുന്നു. അല്ലെ വേറെന്തും പേര് നൽകിയ പോലെ എന്തിനാണ് ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടുള്ള പേര് തരുന്നത്? കൃഷ്ണദാസൻ, ഗോവിന്ദദാസൻ. അപ്പോ അത് വെറുതെയുള്ള ഒരു എന്താ പറയാ ദീക്ഷ എടുക്കുക എന്നൊക്കെ പറഞ്ഞ ഒരു ഫാഷനായിട്ട് നടക്കുന്ന ധാരാളം ആൾക്കാർ. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടല്ല ഇത്. ഇപ്പൊ ഭഗവാന്റെ സേവനത്തിൽ ജീവേര സ്വരൂപഹോയ് കൃഷ്ണരദ നിത്യദാസൻ, നമ്മളൊക്കെ ഭഗവാന്റെ നിത്യദാസൻ എന്നുള്ളതാണ് എഴുതിയിട്ടുള്ളത്, അല്ലെ? ആ ഭഗവാന്റെ ദാസനാവുന്നതിനും അതിനൊരു പേരുണ്ട്, അതിന്റെ പേരാണ് നൽകുന്നത്, അല്ലെ? അതെന്താണ്, ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതായിരിക്കും. ഇപ്പൊ മാതാജിമാരാണെങ്കിൽ ശ്രീമതി രാധാറാണിയുമായിട്ടോ അല്ലെ ലക്ഷ്മി ദേവിയായിട്ടോ ഒക്കെ ബന്ധപ്പെട്ടിട്ടുള്ളതായിരിക്കും. അപ്പൊ അങ്ങനെ അതിനു വേണ്ടിയിട്ടാണ് നമ്മളപ്പോ ഒരാളുടെ കർമ്മി പേര് വിളിക്കുകയാണെങ്കിൽ അവരുടെ കർമ്മവും കൂടെ വരുന്നു പറയും. അപ്പൊ നമ്മള് കൃഷ്ണാബോധത്തിലൊക്കെ ആയി പിന്നീട് നമ്മൾ വേറെന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ എന്താണ്, അത് നമ്മള് വീണ്ടും പുറത്തേക്ക് പോകുന്ന പോലെ, അല്ലെ? അതുപോലെ തന്നെ നമ്മൾ കർമ്മമൊക്കെ ഗുരു എടുക്കുകയാണ്. ആ ഒരു യജ്ഞങ്ങളിൽ
എല്ലാം സമർപ്പിക്കുന്നതാണ്. നമ്മുടെ എത്രയോ ജന്മങ്ങളായിട്ടുള്ള എല്ലാ പാപങ്ങളും ഗുരു ഏറ്റെടുക്കുകയാണ്, അതിനെ ഇല്ലാതാക്കുകയാണ് അങ്ങനെ യജ്ഞത്തിൽ സമർപ്പിച്ചുകൊണ്ട്. അപ്പൊ ഒരു പുതിയ പേര് തരുന്നു. അപ്പൊ അതിൽ രണ്ടാമത്തെ ജന്മമാണെന്ന് പറയും. ഒന്ന് നമ്മള് മാതാപിതാക്കൾക്ക് മക്കളായിട്ട് വന്നിട്ട് അവരൊരു പേര് തന്നിട്ട് നമ്മൾ ഇത്രയും കാലം വളർന്നു. പിന്നീട് ആധ്യാത്മിക ഗുരു നമ്മളെ ഏറ്റെടുക്കുകയും ആധ്യാത്മിക ഗുരു ഇത്രയും ജന്മത്തിലെ എല്ലാ പാപങ്ങളും ഏറ്റെടുക്കുകയും അദ്ദേഹം ഒരു പുതിയ പേര് നമുക്ക് തരികയും ചെയ്യും. അപ്പൊ പിന്നീട് ആ പേരാണ് വിളിക്കേണ്ടത്. ഏത് സാഹചര്യമായാലും പ്രഭുപാദർ അദ്ദേഹത്തിന്റെ പാസ്പോർട്ടിൽ പോലും, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളൂ, അദ്ദേഹത്തിന്റെ പാസ്പോർട്ടിൽ പോലും അദ്ദേഹത്തിന്റെ പേര് ദീക്ഷ പേരാണ് അദ്ദേഹം ഉള്ളത്. അദ്ദേഹത്തിന്റെ ഗുരുവിന്റെ പേരാണ് സ്പിരിച്വൽ ഫാദർ എന്ന പേരിൽ അവിടെ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് മഹാരാജിന്റെ പേരാണുള്ളത്. ഇപ്പോഴും വൃന്ദാവനത്തിൽ അവിടെ പ്രഭുപാദരുടെ റൂമിൽ അവിടെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട് പ്രഭുപാദരുടെ പാസ്പോർട്ട്. പ്രഭുപാദരുടെ പേര് അഭയചരൺ എന്നായിരുന്നു അല്ലെ? അല്ല, എന്താണ്, എസ് ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദർ എന്നാണ് ആ പാസ്പോർട്ടിൽ ഉണ്ടാവും. അദ്ദേഹത്തിന്റെ അച്ഛന്റെ പേരിന് സ്പിരിച്വൽ ഫാദർ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് മഹാരാജ്. ഇപ്പൊ ഒഫീഷ്യലായിട്ട് പോലും പ്രഭുപാദരൊക്കെ നമുക്ക് കാണിച്ചു തന്നു മാതൃകയായിട്ട്. ഒഫീഷ്യലായിട്ട് പോലും സ്പിരിച്വൽ നെയിമാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ ഇവിടെ ഭക്തിയിലുള്ള കാര്യങ്ങൾ തന്നെ ചെയ്യുമ്പോഴും നമുക്കത് ചിലപ്പോഴൊക്കെ ഉപയോഗിക്കുന്നില്ല. അപ്പൊ അതിനെ കുറിച്ചിട്ട് ഞാൻ ഒന്ന് പറഞ്ഞു പോയി. അപ്പോഴും കുറെ ആൾക്കാരൊക്കെ പിണക്കായിട്ട്, ഒരു നഷ്ടവുമില്ല. ഓക്കെ, അപ്പൊ ഇവിടെ പ്രഭുപാദര് പറഞ്ഞിട്ടുള്ള കാര്യമേ ഞാൻ പറഞ്ഞു. പ്രഭുപാദര് ഇവിടെ പറയുന്നു, അതുകൊണ്ട് നമുക്ക് ഭഗവാനെ ഓർമ്മിക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഇങ്ങനെയുള്ള സ്പിരിച്വൽ ആയിട്ടുള്ള പേരുകൾ നമുക്ക് നൽകുന്നത് എന്നുള്ള കാര്യം. ഒരു സീനിയർ ഡിവോട്ടി എന്ന് കേട്ടിട്ടുള്ള കാര്യങ്ങൾ, നമ്മളിപ്പോഴോ ഇവിടെ കേരളത്തിലൊക്കെ ഹേയ് ഇന്നലെ വിളിക്കുന്ന പോലെ ഒരാളെയും വിളിക്കും അല്ലെ? അല്ലെ, ഭർത്താവാണ് ഭാര്യയെ ചിലപ്പോ പ്രായമുള്ള ആൾക്കാരൊക്കെ കാണാം എടി എന്നൊക്കെ വിളിച്ചിട്ട് വിളിക്കും അല്ലെ? അപ്പൊ അതുപോലെ ഒരു വ്യക്തി മഹാരാഷ്ട്രയിലാണ്, ഒരു ഭാര്യ ഭർത്താവിനെ അഹോ എന്നാണ് വിളിക്കലെന്ന് പറഞ്ഞു. അഹോ അഹോ അഹോ. അപ്പൊ അങ്ങനെ വിളിച്ച് ദീക്ഷ എടുക്കാറായി. അപ്പോ അവര് തമ്മിൽ ഡിസ്കസ് ആയി, ഇനി എന്ത് പേരായിരിക്കും കിട്ടുക. അപ്പൊ ഭാര്യ പറഞ്ഞു, ഇനി ഞാൻ എങ്ങനെയാണ് വിളിച്ചത്, ഞാൻ ഇനിയും അഹോൻ തന്നെ വിളിച്ചു പോകുന്നത്, ഞാൻ ഇനിയും നിങ്ങളെ അഹോൻ തന്നെ വിളിച്ചു പോവുക, എനിക്ക് സ്പിരിച്വൽ ആയിട്ടുള്ള പേര് കിട്ടിയാലും എന്ന്. അപ്പൊ ഇതൊന്നും ഗുരു അറിയുന്നില്ല. ഗുരു അദ്ദേഹത്തിന് പേര് നൽകി അഹോബലദാസ്, അഹോബല നരസിംഹ, അഹോബലദാസ് എന്നുള്ള പേര് നൽകി എന്ന് പറഞ്ഞു. അപ്പൊ ഭാര്യക്ക് എന്താണ്, അഹോ തന്നെ വിളിക്കാം വീണ്ടും, എന്താണ്, അഹോബല നരസിംഹദാസ്, അഹോബലദാസ് എന്ന് പേര്. അഹോബലം ഭഗവാന്റെ ധാമം, നരസിംഹ ഭഗവാന്റെ ലീലകൾ നടന്നിട്ടുള്ള സ്ഥലം അഹോബലം. അപ്പൊ അഹോബലദാസ് എന്ന് പേര് കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോ അതുപോലെ എന്താ പറയാ, ചിലപ്പോഴൊക്കെ അതേ പേര് തന്നെ ലഭിക്കും. അല്ല, വേറെ എന്താ പറയാ, കർമ്മിയായിട്ടുള്ള അർത്ഥമാണെങ്കിൽ ആ പേര് മാറും. വേറെ ഭഗവാന്റെതോ ഭഗവാന്റെ ഭക്തന്മാരുടെയോ ഒക്കെ ആയിട്ടുള്ള ആ പേരുകൾ ചേർത്തിട്ടുള്ള അവരുടെ പേരിൽ ദാസൻ ദാസി എന്നുള്ള പേരിലായിരിക്കും ഉണ്ടാവും. അപ്പൊ ഈ പേരാണ് പിന്നെ നമ്മൾ എപ്പോഴും വിളിക്കേണ്ടത്. എന്താണ് പ്രഭുപാദർ പറയുന്നു, നമുക്ക് മരണസമയത്തും ഭഗവാനെ ഓർക്കാൻ ആ പേരിലൂടെ നമുക്ക് ഓർക്കാനായിട്ട് സാധിക്കും. ആരെങ്കിലും ആ പേര് വിളിക്കുകയോ അല്ലെ ആർക്കെങ്കിലും ആ പേരിട്ടിട്ട് നമ്മൾ ആ പേര് വിളിക്കുകയോ ഒക്കെ ചെയ്യുന്നത് നമുക്ക് അവസാന നിമിഷവും ഭഗവാനെ ഓർക്കാൻ, ഭഗവാന്റെ നാമം ജപിക്കുവാനായിട്ട് സാധിക്കുമെന്നാണ്. സ്വന്തം പേര്, അതുപോലുള്ള സ്വന്തം പേര് ഓർമ്മിക്കാൻ കഴിഞ്ഞാൽ അവന് മഹാവിപത്തിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയും. അതുകൊണ്ട് ദീക്ഷ സ്വീകരണ സമയത്ത് നാമമാറ്റം അനിവാര്യമാണ്. കൃഷ്ണാബോധ പ്രസ്ഥാനം കൃഷ്ണാബോധ പ്രസ്ഥാനം വളരെ വിശാലമാകിയാൽ അത് കൃഷ്ണനെ സ്മരിക്കുവാൻ ഒരുവനെ ഒരു വിധത്തിലെങ്കിൽ മറ്റൊരു വിധത്തിൽ അവസരം നൽകും. ഓക്കെ,
33-ാമത്തെ ശ്ലോകം കുറച്ച് പേര് കൂടി ശ്ലോകം ചൊല്ലാൻ അല്ലെ. അപ്പൊ ഇതൊന്നും വെറുതെ ഇടുന്നതല്ല. അപ്പൊ അതിന് അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു കാര്യം നേരത്തെ പറയുകയുണ്ടായത്. അപ്പൊ അവർ ഈ ക്ലാസ്സിലില്ല, അവരുടെ ഫ്രണ്ട്സാരും കൊണ്ട് പറഞ്ഞു കൊടുത്തത്. ഇത് ധനഞ്ജയ പ്രഭുവിന്റെ അഭിപ്രായമല്ല. പ്രഭുപാദരി ശ്രീമദ് ഭാഗവതം 6-ാം സ്കന്ധം 2-ാം അധ്യായം 32-ാമത്തെ ശ്ലോകത്തിന്റെ പർപ്പറ്റിൽ പറയുന്നുണ്ട്, ദീക്ഷ സ്വീകരിച്ചാൽ ദീക്ഷാ പേര് വിളിക്കണം. അത് എന്തിനാണ്? അവസാന നിമിഷവും ഭഗവാനെ കുറിച്ചിട്ട് ഓർക്കാൻ വേണ്ടിയിട്ടാണ്. കർമ്മി പേര് വിളിച്ചാല് കർമ്മം അവരുടെ കൂടെ വരും. 33-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ അന്യഥാ മ്രിയമാണസ്യ നാശുചേർവൃഷണീപതേ വൈകുണ്ഠനാമഗ്രഹണം ജിഹ്വാ വക്തുമിഹാർഹതി. അന്യഥാ മ്രിയമാണസ്യ നാശുചേർവൃഷണീപതേ വൈകുണ്ഠനാമഗ്രഹണം ജിഹ്വാ വക്തുമിഹാർഹതി. ഓക്കെ, നേരത്തെ ചൊല്ലാൻ ബാക്കിയുള്ളവർ ചൊല്ലിക്കോളൂ. ഓക്കെ, വിജയേശ്വരി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അന്യഥാ മ്രിയമാണസ്യ നാശുചേർവൃഷളീപദേഃ വൈകുണ്ഠനാമഗ്രഹണം ജിഹ്വാ വക്തുമിഹാർഹതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, രമണി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. അന്യഥാ മ്രിയമാണസ്യ നാശുചേർവൃഷണീപദേഃ വൈകുണ്ഠനാത്മാ ഗ്രഹണം ജിഹ്വാ വക്തുമിഹാർഹതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല ഗോപാലൻ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. അന്യഥാ മ്രിയമാണസ്യ നാശുചേർവൃഷളീപദേ വൈകുണ്ഠനാമഗ്രഹണം ജിഹ്വാ വക്തുമിഹാർഹതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജേ. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. അന്യഥാ മ്രിയമാണസ്യ നാശുചേർവൃഷളീപദേഃ വൈകുണ്ഠനാമഗ്രഹണം ജിഹ്വാ വക്തുമിഹാർഹതി. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. സുവർണപ്രഭ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം ഭഗവതേ വാസുദേവായ. അന്യഥാ മ്രിയമാണസ്യ നാശുചേർവൃഷളീപതേ വൈകുണ്ഠനാമഗ്രഹണം ജിഹ്വാ വക്തുമിഹാർഹതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാസി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. അന്യഥാ മ്രിയമാണസ്യ നാശുചേർവൃഷളീപതേഃ വൈകുണ്ഠനാമഗ്രഹണം ജിഹ്വാ വക്തുമിഹാർഹതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാട്ടി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അന്യഥാ മ്രിയമാണസ്യ നാശുചേർവൃഷളീപദേഃ വൈകുണ്ഠനാമഗ്രഹണം ജിഹ്വാ വക്തുമിഹാർഹതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശ്രീദേവി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അന്യഥാ മ്രിയമാണസ്യ നാശുചേർവൃഷളീപതേഃ വൈകുണ്ഠനാമഗ്രഹണം ജിഹ്വാ വക്തുമിഹാർഹതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്ക് ഇതിന്റെ വിവർത്തനം നോക്കാം. വിവർത്തനം ഭാവാർത്ഥന ഭക്തിവേദാന്ത സാംസ്കൃത പ്രഭാതിച്ച് ഒരു വേശ്യയുടെ അങ്ങേയറ്റം വൃത്തിഹീനമായ സൂക്ഷിപ്പുകാരനായിരുന്ന എനിക്ക് മരിക്കാൻ തയ്യാറായ സമയത്ത് വൈകുണ്ഠപതിയുടെ നാമം ജപിക്കുവാൻ കഴിഞ്ഞതിനാൽ മുമ്പ് ചെയ്തിരുന്ന ഭക്തി സേവനം മൂലമല്ലേ? തീർച്ചയായും, അല്ലെങ്കിൽ അതിന് കഴിയുമായിരുന്നില്ല. ആത്മീയ ലോകത്തിന്റെ യജമാനൻ എന്ന അർത്ഥം വരുന്ന വൈകുണ്ഠപതി എന്ന നാമം വൈകുണ്ഠം എന്ന നാമത്തിൽ നിന്നും വ്യത്യസ്തമല്ല. ഇപ്പോൾ ഒരു സാക്ഷാത്കൃത ആത്മാവായി കഴിഞ്ഞ അജാമിളന് തന്റെ കഴിഞ്ഞ കാലത്തെ ഭക്തി സേവനത്തിൽ ആധ്യാത്മിക കർമ്മങ്ങളാണ്
തനിക്ക് മരണസമയത്തെ ഭീകരാവസ്ഥയിൽ നിന്നും വൈകുണ്ഠപതിയുടെ ദിവ്യനാമം ജപിക്കുവാൻ കഴിഞ്ഞെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. 34-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചാഹം ഹിതവപ്പാവോ ബ്രഹ്മജ്ഞോ നിരപത്രപഃ ക്വചത് നാരായണേത്യത്തത് ഭഗവന്നാമമംഗളം. ക്വചാഹം ഹിതവപ്പാവോ ബ്രഹ്മജ്ഞോ നിരപത്രപഃ ക്വചത് നാരായണേത്യത്തത് ഭഗവന്നാമമംഗളം. അജാമിളൻ തുടർന്നു, സ്വന്തം ബ്രാഹ്മണീയ സംസ്കാരത്തെ ഹനിച്ച ലജ്ജാഹീനനായ വഞ്ചകനാണ് ഞാൻ. തീർച്ചയായും ഞാൻ പാപത്തിന്റെ ആൾ രൂപമാണ്. സർവമംഗളകാരകമായ നാരായണ ഭഗവാന്റെ ദിവ്യനാമജപത്തോട് സാദൃശ്യം ചെയ്യുമ്പോൾ ഞാൻ എവിടെയാണ്? കൃഷ്ണാബോധ പ്രസ്ഥാനത്തിലൂടെ നാരായണന്റെ കൃഷ്ണന്റെ നാമം പ്രക്ഷേപണം ചെയ്തുകൊണ്ടിരിക്കുന്ന നാം ഇതിൽ വരുന്നതിനു മുമ്പത്തെ നമ്മുടെ അവസ്ഥയും ഇപ്പോഴത്തെ അവസ്ഥയും പരിഗണിക്കണം. നാം മാംസം ഭക്ഷിക്കുന്നവർ, മദ്യപിക്കുന്നവർ, സ്ത്രീലമ്പടന്മാർ എന്നീ നിലകളിൽ എല്ലാവിധ പാപകർമ്മങ്ങളും ചെയ്തിരുന്നു. പക്ഷെ ഇപ്പോൾ നമുക്ക് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുവാൻ അവസരം നൽകപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ ഈ അവസരത്തെ എപ്പോഴും പ്രശംസിക്കണം. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നമ്മൾ ധാരാളം ശാഖകൾ തുറക്കുന്നു. ഈ സൗഭാഗ്യം ഭഗവാന്റെ ദിവ്യനാമം ജപിക്കുന്നതിനും പരമദിവ്യോത്ത പുരുഷനായ ഭഗവാന് നേരിട്ട് സേവനം ചെയ്യുന്നതിനും നാം വിനിയോഗിക്കണം. നമ്മുടെ നേരത്തെയുള്ള അവസ്ഥയും ഇപ്പോഴുള്ള അവസ്ഥയും തമ്മിലുള്ള വ്യത്യാസത്തെ മനസ്സിലാക്കുകയും നാം ഉയർന്ന ജീവിതത്തിൽ നിന്നും പതിക്കാതിരിക്കുവാൻ അതീവ ശ്രദ്ധാലുവായിരിക്കുകയും വേണം. 35-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. സോഹം തഥാ യദിഷ്യാമി യദച്ചിത്തേന്ദ്രിയാനിലഃ യദാ ന ഭൂയ ആത്മാനാം മന്ദേ തമസി മജ്ജയേ. സോഹം തഥാ യദിഷ്യാമി യദച്ചിത്തേന്ദ്രിയാനിലഃ യഥാ ന ഭൂയ ആത്മാനാം മന്ദേ തമസി മജ്ജയേ. ഈ വിധം പാപിയായൊരു വ്യക്തിയാണ് ഞാനെങ്കിലും ഇപ്പോൾ ഈ അവസരം ലഭിച്ചിരിക്കുന്നതിനാൽ മനസ്സിനെയും ജീവിതത്തെയും ഇന്ദ്രിയങ്ങളെയും പൂർണ്ണമായി നിയന്ത്രിച്ച് സദാ ഭക്തിത സേവനത്തിൽ മുഴുകുന്ന വശം ഞാൻ വീണ്ടും ഭൗതിക ജീവിതത്തിന്റെ അഗാധമായ അന്ധകാരത്തിൽ പതിക്കാതിരിക്കും. നമ്മളിൽ ഓരോരുത്തർക്കും ഈ ദൃഢനിശ്ചയം ഉണ്ടായിരിക്കണം. കൃഷ്ണന്റെയും ആധ്യാത്മിക ഗുരുവിന്റെയും കാരുണ്യത്താൽ നാം ശ്രേഷ്ഠമായ ഒരു പദവിയിലേക്ക് ഉയർത്തപ്പെട്ടു. ഇത് വലിയൊരു അവസരമാണെന്ന് സ്മരിക്കുകയും വീണ്ടും പതനം സംഭവിക്കരുതേ എന്ന് കൃഷ്ണനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന പക്ഷം നമ്മുടെ ജീവിതങ്ങൾ വിജയപ്രദങ്ങളാകും. 36-37 ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. വിമുച്യ തമമിമം ബന്ധം അവിദ്യാകാമകർമ്മചം സർവഭൂത സുഹൃത്ശാന്തോ മൈത്രകരുണ ആത്മവാൻ മോചയേ ഗ്രസ്തമാത്മാനം യോഷിന്മയ്യാത്മമായയാ വിക്രീഡിതോ യായൈവാഹം ക്രീഡാമൃഗായിവാദമഃ വിമുച്യ തമമിമം ബന്ധമവിദ്യാകാമകർമ്മചം സർവഭൂത സുഹൃത്ശാന്തോ മൈത്രകരുണാത്മവാൻ മോചയേ ഗ്രസ്തമാത്മാനം യോഷിന്മയ്യാത്മമായയാ വിക്രീഡിതോ യൈവാഹം ക്രീഡാമൃഗൈവാദമഃ. ഒരുവൻ ശരീരമാണെന്ന് താനെന്ന് ധരിക്കുന്നതിനാൽ ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയുള്ള ആഗ്രഹങ്ങൾക്ക് വിഷയീഭവിക്കുകയും ആഗ്രഹ നിവർത്തിക്കായി നിരവധി പുണ്യപാപകർമ്മങ്ങളിൽ വ്യാപൃതനാവുകയും ചെയ്യും.
ഇതാണ് ഭൗതിക ബന്ധനം ഉണ്ടാക്കുന്നത്. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ മായാശക്തിയാൽ ഒരു സ്ത്രീ കാരണമുണ്ടായ ഭൗതിക ബന്ധനത്തിൽ നിന്നും ഞാനിപ്പോൾ സ്വയം മോചിതനാകണം. അങ്ങേയറ്റം മതപ്പതിച്ചു പോയ ആത്മാവായിരുന്നതിനാൽ വ്യാമോഹശക്തി വ്യാമോഹശക്തിയുടെ ഇരയായിത്തീർന്ന ഞാൻ ആ സ്ത്രീയുടെ കയ്യിലെ ചരടിൽ ബന്ധിക്കപ്പെട്ട ഒരു നായയെ പോലെ അവൾക്ക് ചുറ്റും നൃത്തം ചെയ്യുകയായിരുന്നു. ഇപ്പോൾ ഞാൻ കാമാർത്ഥമായ അഭിലാഷങ്ങളിൽ നിന്നും ഈ മായയിൽ നിന്നും സ്വയം സ്വതന്ത്രനാകണം. ഞാൻ എല്ലാ ജീവസത്തകളോടും കാരുണ്യമുള്ളവനും എല്ലാവരുടെയും ക്ഷേമകാംക്ഷിയും മിത്രവുമായി തീരുകയും സദാ സ്വയം കൃഷ്ണാഭവത്തിൽ മുഴുകുകയും ചെയ്യണം. ഭാവാർത്ഥമേ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കീ ജയ്. എല്ലാ കൃഷ്ണാബോധ വ്യക്തികളുടെയും നിശ്ചയദാർഢ്യത്തിന്റെ നിലവാരം ഇതായിരിക്കും. ഒരു കൃഷ്ണാബോധവാനായ വ്യക്തി മായയുടെ എല്ലാ കുരുക്കുകളിൽ നിന്നും സ്വയം സ്വതന്ത്രനാവുകയും ആ കുരുക്കുകളിൽ അകപ്പെട്ട് ദുരിതം അനുഭവിക്കുന്ന മറ്റുള്ളവരോട് സഹാനുഭൂതിയുള്ളവരുമായിരിക്കും. കൃഷ്ണാബോധ വ്യക്തിയുടെ പ്രവർത്തനങ്ങൾ അവന് വേണ്ടി മാത്രമല്ല, മറിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി കൂടിയാണ്. കൃഷ്ണാബോധത്തിന്റെ പരിപൂർണത ഇതാണ്. സ്വന്തം മോക്ഷത്തിൽ മാത്രം താല്പര്യമുള്ള ഒരുവൻ മറ്റുള്ളവരോടുള്ള അനുകമ്പം മൂലം കൃഷ്ണാബോധ പ്രസ്ഥാനത്തിന്റെ പ്രചരണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന കൃഷ്ണാബോധവാനായ വ്യക്തിയോളം പുരോഗതിയുള്ളവനല്ല. ആ വിധത്തിലുള്ള ഒരു ഭക്തൻ ഒരിക്കലും പതനം സംഭവിക്കില്ല. അവനെ കൃഷ്ണൻ എപ്പോഴും പ്രത്യേക സംരക്ഷണം നൽകും. കൃഷ്ണാബോധ പ്രസ്ഥാനത്തിന്റെ രത്നച്ചുരുക്കം അതാണ്. എല്ലാവരും മായാശക്തികളുടെ കൈകളിലെ അവൾ ചലിപ്പിക്കുന്നത് പോലെ മാത്രം ചലിക്കുന്ന കളിപ്പാട്ടങ്ങളാണ്. സ്വയം മോചിപ്പിക്കുവാനും മറ്റുള്ളവരെ മോചിപ്പിക്കുവാനും ഒരുവൻ കൃഷ്ണാബോധത്തിലേക്ക് വരണം. ശ്ലോകം 38. ഓം നമോ ഭഗവതേ വാസുദേവായ. മമാഹമിതി ദേഹോ ദോഹിത്വാമിത്വാർത്ഥദീർഘതീം ദാസേ മനോ ഭഗവതി ശുദ്ധം തത്കീർത്തനാദിഭിഃ. മമാഹമിതി ദേഹോ ദോഹിത്വാമിത്വാർത്ഥദീർഘതീം ദാസേ മനോ ഭഗവതി ശുദ്ധം തത്കീർത്തനാദിഭിഃ. ഭക്തന്മാരുടെ സഹവാസത്തിൽ ഭഗവാന്റെ ദിവ്യനാമം കീർത്തിച്ചത് കൊണ്ട് മാത്രം എന്റെ ഹൃദയം ഇപ്പോൾ നിർമ്മലമായി കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഞാനിനി ഭൗതികമായ ഇന്ദ്രിയ സുഖത്തിനു വേണ്ടിയുള്ള മിഥ്യാപ്രലോഭങ്ങളുടെ ഇരയായി വീണ്ടും വീഴില്ല. ഇപ്പോൾ ഞാൻ ആത്യന്തിക സത്യത്തിൽ അടിയുറച്ചിരിക്കുന്നു. ഇനിമേൽ ശരീരമാണ് ഞാൻ എന്ന മിഥ്യാധാരണ എനിക്കുണ്ടാവില്ല. ഞാനെന്നും എന്റേതെന്നുമുള്ള മിഥ്യാസങ്കല്പം ഉപേക്ഷിച്ച് ഞാൻ എന്റെ മനസ്സ് ഭഗവാന്റെ പാദകമലങ്ങളിൽ ഉറപ്പിക്കും. ഒരു ജീവസത്ത എങ്ങനെയാണ് ഭൗതികാവസ്ഥയുടെ ഇരയായി തീരുന്നതെന്ന് ഈ ശ്ലോകത്തിൽ വ്യക്തമായി വിശദീകരിച്ചു. ശരീരത്തെ ആത്മാവെന്ന് തെറ്റായി ധരിക്കുന്നിടത്തോ നിന്നാണ് അതിന്റെ ആരംഭം. അതുകൊണ്ട് ഒരുവൻ ശരീരമല്ല, ശരീരത്തിനുള്ളിലാണ് എന്ന ആധ്യാത്മികോപദേശത്തോടെ ഭഗവത്ഗീത ആരംഭിക്കുന്നു. ഒരുവൻ കൃഷ്ണന്റെ നാമം ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുകയും സദാ ഭക്തന്മാരുമായി സമ്പർക്കം പുലർത്തുകയും ചെയ്താൽ മാത്രമേ ഈ അവബോധം സ്വായത്തമാക്കാൻ കഴിയൂ. ഇതാണ് വിജയത്തിന്റെ രഹസ്യം. അതുകൊണ്ട് ഒരുവൻ ഭഗവാന്റെ ദിവ്യനാമം കീർത്തിക്കണമെന്നും ഭൗതിക ലോകത്തിലെ മാലിന്യങ്ങളിൽ നിന്നും പ്രത്യേകിച്ചും അവിഹിത ലൈംഗിക ജീവിതം, മാംസഭക്ഷണം, ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം, ചൂതാട്ടം എന്നീ കാമാർത്ഥങ്ങളായ കളങ്കങ്ങളിൽ നിന്ന് മോചിതനാകണമെന്ന് ഞങ്ങൾ ഊന്നിപ്പറയും. ഒരുവൻ നിശ്ചയദാർഢ്യത്തോടെ ഈ തത്വങ്ങൾ പിന്തുടരുമെന്ന് പ്രതിജ്ഞയെടുക്കുകയും അപ്രകാരം ഭൗതികാസ്ഥന്റെ ദുരിതാവസ്ഥയിൽ നിന്നും സ്വയം രക്ഷിക്കുകയും ചെയ്യണം. ജീവിതത്തിന്റെ ശാരീരിക സങ്കല്പത്തിൽ നിന്നും സ്വതന്ത്രനാവുക എന്നതാണ് പ്രഥമമായ ആവശ്യം.
ഓക്കെ, 39 കൂടി നോക്കാം. അജാമിളൻ ഇനി ഹരിദ്വാറിലേക്ക് പോകുന്നതിനെ കുറിച്ചിട്ട് പറയുന്നതാണ്. നോക്കിയിട്ട് നിർത്താം. 39. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതി ജാതസ്സു നിർവേദാശന സംഗേന സാധുഷു ഗംഗാദ്വാരമുപേയായ മുക്ത സർവാനുബന്ധനഃ. ഇതി ജാതസ്സു നിർവേദഃ ക്ഷണസംഗേന സാധുഷു ഗംഗാദ്വാരമുപേയായ മുക്ത സർവാനുബന്ധനഃ. ഭക്തന്മാരോടുള്ള അഥവാ വിഷ്ണുദൂതന്മാരോടുള്ള ഒരു നിമിഷത്തെ സംഘം കൊണ്ട് അജാമിളൻ ജീവിതത്തിന്റെ ഭൗതിക സങ്കല്പത്തോട് നിഷേധാർഢ്യത്തോടെ സ്വയം ബന്ധവിച്ഛേദം നടത്തി. അപ്രകാരം എല്ലാ ഭൗതിക ആകർഷണങ്ങളിൽ നിന്നും സ്വതന്ത്രനായ അവൻ വളരെ വേഗം ഹരിദ്വാറിലേക്ക് യാത്ര തിരിച്ചു. ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിച്ചു. ഈ സംഭവത്തിന് ശേഷം അജാമിളൻ അവന്റെ പത്നിയെയും സന്താനങ്ങളെയും ശ്രദ്ധിക്കാതെ കൂടുതൽ ആധ്യാത്മിക ഉന്നതി നേടുന്നതിന് നേരെ ഹരിദ്വാറിലേക്ക് പോയെന്ന് മുക്ത സർവാനുബന്ധന എന്ന വാക്ക് സൂചിപ്പിക്കുന്നു. ഞങ്ങളുടെ കൃഷ്ണാവധ പ്രസ്ഥാനത്തിന് ഇപ്പോൾ വൃന്ദാവനത്തിലും നവദ്വീപിലും കേന്ദ്രങ്ങളുണ്ട്. വിശ്രമ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അവർ ഭക്തന്മാരായാലും അല്ലെങ്കിലും ജീവിതത്തിന്റെ ശരീരസങ്കല്പം ഉപേക്ഷിക്കണമെന്ന നിശ്ചയദാർഢ്യത്തോടെ അവിടങ്ങളിലേക്ക് പോകാവുന്നതാണ്. ഭഗവാന്റെ ദിവ്യനാമം കീർത്തിച്ചും പ്രസാദം സ്വീകരിച്ചും വളരെ ലളിതമായ മാർഗത്തിലൂടെ ജീവിതത്തിന്റെ അത്യുന്നത വിജയം കൈവരിക്കുവാൻ കഴിയുന്ന ആ പുണ്യസ്ഥലങ്ങളിൽ വിശ്രമ ജീവിതം നയിക്കാൻ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്രകാരം ഒരുവനെ ഭഗവദ്ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങിപ്പോകാം. ഞങ്ങൾക്ക് ഹരിദ്വാറിൽ ഒരു കേന്ദ്രമില്ല. പക്ഷേ വൃന്ദാവനവും മായാപൂർ ശ്രീധാമവും ഭക്തർക്ക് മറ്റേത് പുണ്യസ്ഥലങ്ങളെക്കാളും ശ്രേഷ്ഠങ്ങളാണ്. ചൈതന്യ ചന്ദ്രോദയ ക്ഷേത്രം ഭക്തന്മാരുമായി സഹവസിക്കുന്നതിന് ഒരുവന് നല്ല അവസരം നൽകും. നമുക്കെല്ലാം ഈ അവസരത്തിന്റെ പ്രയോജനം നേടാം. ശ്രീല പ്രഭുപാദ് കി ജയ്. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീ ഗുരു ദീനധാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനി. നമസ്തേ സാരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദദാരേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. പ്രഭുപാദ കി ജയ. ഗുരു മഹാരാജ് കി ജയ. ഗൗര പ്രേമാനന്ദേ ഹരേ രൂപം. ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പൊ വിഷ്ണുദൂതന്മാർ അവിടേക്ക് വന്നു അല്ലെ. അജാമിളനെ ആ യമകിങ്കരന്മാരിൽ രക്ഷിക്കുകയും അജാമിളൻ എന്തോ പറയുവാനായിട്ട് ഭാവിക്കുമ്പോൾ അവിടുന്ന് വിഷ്ണുദൂതന്മാർ അപ്രത്യക്ഷമാവുകയും ഉണ്ടായി. അപ്പോ വിഷ്ണുദൂതന്മാർ എന്ന് പറയുന്നത് ഭഗവാന്റെ നേരിട്ടുള്ള അല്ലെ ഭഗവാനുമായിട്ട് സഹവസിക്കുന്നവരാണ്. ഭഗവാന്റെ ധാമത്തിൽ നിന്ന് വന്നിട്ടുള്ളവരാണ്. ആ അവരുടെ അസോസിയേഷൻ കൊണ്ട് കൂടുതൽ ഭക്തിയുത സേവനങ്ങൾ ചെയ്യാൻ കഴിഞ്ഞതിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ ശ്ലോകങ്ങളിലൊക്കെ വിവരിക്കുന്നത് അല്ലെ. ഇന്നത്തെ ആ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? 32ാമത്തെ ശ്ലോകം. അതാപി മേ ദുർഭഗസ്യ വിബുധോത്തമ ദർശനേ ഭവിതവ്യം മംഗളേന യേനാത്മാ മേ പ്രസീദതി.
പാപകർമ്മങ്ങളുടെ ഒരു സമുദ്രത്തിൽ അലിഞ്ഞുചേർന്ന ഞാൻ അങ്ങേയറ്റം വെറുപ്പുളവാക്കുന്നവനും നിർഭാഗ്യവാനുമാണെങ്കിൽ മുമ്പ് അനുഷ്ഠിച്ച ആധ്യാത്മിക കർമ്മങ്ങൾ മൂലം എനിക്ക് എന്നെ രക്ഷിക്കുവാനെത്തിയ ആ 4 ശ്രേഷ്ഠ വ്യക്തികളെ കാണാൻ കഴിഞ്ഞു. അവരുടെ സന്ദർശനത്താൽ ഞാനിപ്പോൾ അത്യധികം സന്തോഷവാനാണ്. അജാമിളൻ സ്വയം പറയുന്നു, ഞാൻ അത്രയും വലിയ പാപിയാണ്, അല്ലെ, ഏറ്റവും നിർഭാഗ്യവാനായിട്ടുള്ള വ്യക്തിയാണ്. എങ്കിലും ഞാൻ നേരത്തെ ഭക്തിത സേവനങ്ങൾ അനുഷ്ഠിച്ചിരുന്നു, അല്ലെ. ഇവിടെ പറഞ്ഞു, മുമ്പ് അനുഷ്ഠിച്ച ആധ്യാത്മിക കർമ്മങ്ങൾ മൂലം എനിക്ക് എന്നെ രക്ഷിക്കാനെത്തിയ ആ 4 ശ്രേഷ്ഠ വ്യക്തികളെ കാണാൻ. ഭഗവാനെയും ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരെയും കണ്ടുമുട്ടുക, അവരുടെ അനുഗ്രഹം ലഭിക്കുക എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ട് ലഭിക്കുന്നതല്ല, അല്ലെ. അപ്പൊ അജാമിളൻ ഇവിടെ ലോട്ടറി അടിച്ചതുപോലെ കിട്ടിയതല്ല, അല്ലെ. അജാമിളൻ നേരത്തെ ഭക്തിത സേവനങ്ങൾ അനുഷ്ഠിച്ചു എന്ന് പറഞ്ഞു. പിന്നീട് പിതാവ് പൂജയ്ക്കുള്ള സാധനങ്ങൾ ശേഖരിക്കുവാൻ കാട്ടിലേക്ക് അയച്ചപ്പോഴാണ് ഈ ഒരു അസത്സംഗത്തിൽ പെട്ടുപോകുന്നത്, അല്ലെ. ഈ ഒരു സ്ത്രീ രാകൃഷ്ണനാവുന്നതും പിന്നീട് ആ സ്ത്രീയോടൊപ്പം അതിന്റെ മുന്നേ ഭക്തിയുത സേവനങ്ങൾ അനുഷ്ഠിച്ചു, അല്ലെ. നേരത്തെ നമ്മൾ പറഞ്ഞു, ബ്രാഹ്മണ മൃഗങ്ങൾ സാധാരണയായിട്ട് വിഗ്രഹാരാധനയും പൂജകളൊക്കെ പതിവാണ്, അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അജാമിളൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പൊ അന്ന് ചെയ്തിട്ടുള്ള ആ ഭക്തിയുത സേവനങ്ങളുടെ ഫലമായിട്ട് ഇപ്പോഴെന്താണ്, ഭഗവാനെ നേരിട്ട് കാണാൻ സാധിച്ചില്ല എങ്കിലും ഭഗവാന്റെ ദൂതന്മാർ, വിഷ്ണു ദൂതന്മാർ, ഭഗവാന്റെ ആ ഭക്തന്മാര്, അല്ലെ, ഭഗവാന്റെ പോലെ തന്നെയാണ് ആ സാരൂപ്യം, ഭഗവാന്റെ അതേ രൂപത്തോടു കൂടി തന്നെയാണ് ആ വിഷ്ണുദൂതന്മാരും വന്നിട്ടുള്ളത്, അല്ലെ. ഭഗവാനല്ല, എന്നാൽ ഭഗവാനെ പോലെ തന്നെയുള്ള രൂപമാണ് അവരുടെ. നേരത്തെ വിവരിച്ചു, അല്ലെ. ശംഖ്, ചക്ര, ഗദ, പത്മങ്ങളൊക്കെ എടുത്തിട്ടുള്ള അവരുടെ രൂപം മനോഹരമായിട്ടുള്ള, അല്ലെ. അജാമിളൻ തന്നെ ഓർക്കുകയുണ്ടായി ആ രൂപത്തെക്കുറിച്ച്. യമകിങ്കരന്മാർ ആ രൂപത്തെക്കുറിച്ച് വർണ്ണിക്കുകയുണ്ടായി, അല്ലെ, അവരുടെ രൂപത്തെ കുറിച്ചിട്ട്. അപ്പോ അങ്ങനെ ആ വിഷ്ണുദൂതന്മാരെ കാണാനും അവരുടെ ആ ഒരു നിമിഷ നേരത്തെ അസോസിയേഷൻ, അല്ലെ, അവരുടെ ഒരു ദർശനം, അത് അജാമിളന്റെ ജീവിതത്തെ മാറ്റിമറിച്ചു എന്നാണ്. അജാമിളൻ തിരിച്ചു ചിന്തിക്കുവാൻ തുടങ്ങി. നേരത്തെ കുട്ടിക്കാലത്തൊരു ഭക്തനായിരുന്നു, അല്ലെ. പിന്നീട് ആ ഒരു അസത്സംഗത്തിൽ പെട്ടിട്ട് ഇങ്ങനെയൊക്കെ ആയെങ്കിലും ഇപ്പോൾ വീണ്ടും ഒരു ശുദ്ധ ഭക്തന്റെ കാരുണ്യമുണ്ട്. ആ ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരെ കാണുകയും അവരുടെ കാരുണ്യം കൊണ്ട് വീണ്ടും അദ്ദേഹത്തിന്റെ മനസ്സിൽ നിന്നും പാപചിന്തകളൊക്കെ ഇല്ലാതാവുകയും ഭക്തിത സേവനം അനുഷ്ഠിക്കണമെന്നുള്ള ആ ഒരു ചിന്ത അദ്ദേഹത്തിൽ ഉണ്ടാവുകയും ചെയ്തു. പ്രഭാതരുടെ ഭാവാർത്ഥ പറയുന്നു, ശ്രീ ചൈതന്യ ചരിതാമൃതം പറയുന്നത്, സാധുസംഗ സർവശാസ്ത്ര ലവ മാത്ര സാധുസംഗേ സർവസിദ്ധി. ഇതാണ് സാധുക്കളുമായിട്ടുള്ള സംഘത്തെ കുറിച്ചിട്ട് പറയുന്നത്. അത് അത്രയും പ്രധാനപ്പെട്ടതാണ്. ഒരു നിമിഷത്തെ ലവമാത്ര, ഒരു എന്താ പറയാ, സെക്കൻഡിന്റെ ആ ഒരു ഇതിന്റെ ഒരു 11-12 ഭാഗങ്ങൾ അത്രയാണ് വരുന്നു. 60 സെക്കൻഡിലൊരു അത്രയും ചെറിയ ഒരു സമയത്തെയാണ് ലവ എന്ന് പറയുന്നത്. ലവ മാത്ര സാധുസംഖ്യ സർവസിദ്ധി. അത്രയും ആ ചെറിയൊരു സെക്കൻഡിന്റെ ഒരു 10 അംശം 11, 12 അങ്ങനെ 12 സെക്കൻഡ്. അത്രയും ചെറിയ ഒരു 60 സെക്കൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഒരു കഴിഞ്ഞു, അല്ലെ. അത്രയും നമ്മൾ 60 സെക്കൻഡ് എന്ന് പറയുമ്പോൾ 60 സെക്കൻഡ് ഉണ്ടായി അത്രയും. അപ്പൊ അതിന്റെ അത്രയും ഒരു 10-12 ആ ഒരു ഡിവൈഡ് ചെയ്തിട്ട് നമുക്ക് കിട്ടുന്ന അത്രയും ചെറിയ സമയം മാത്രമാണ് ലവ മാത്ര എന്ന് പറയുന്നത്. ലവ എന്ന് പറയുന്ന ഒരു അളവാണെന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ചെറിയ സമയം കൊണ്ടും ഉള്ള ഒരു ആ അസോസിയേഷൻ, ദർശനം, അല്ലെ, അങ്ങനെയുള്ള ആ ഒരു കാര്യം കൊണ്ട് തന്നെ നമുക്ക് ആത്മീയമായിട്ടുള്ള പുരോഗതി നേടാനായിട്ട് സാധിക്കുന്നു. അപ്പൊ അതൊക്കെ അതുകൊണ്ടാണ് എന്താ വലിയ വലിയ സാധു സംഘമൊക്കെ നടക്കുമ്പോൾ അവിടെയൊക്കെ പോവാനായിട്ടൊക്കെ എന്താണ്, നമുക്ക് അതിനടുത്ത് പോവാനും അവരുടെ അടുത്ത് പോകാൻ കഴിയില്ലെങ്കിലും ദൂരെ ഒന്ന് നിന്നിട്ട് അവര് ശുദ്ധ ഭക്തന്മാരെ അവരെ ദർശിച്ചാൽ തന്നെ നമ്മുടെ ഹൃദയത്തിലെ മാലിന്യങ്ങളൊക്കെ ഇല്ലാതായിത്തീരും. ചില സ്ഥലങ്ങളിലൊക്കെ സാധുസംഘ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രോഗ്രാമൊക്കെ നടത്താറുണ്ട്. ഇപ്പോഴത്തെ മായാപ്പൂരിൽ ഇപ്പോഴും നവദ്വീപ് മണ്ഡൽ പരിക്രമം കഴിഞ്ഞു. ലോകത്തിലെ പല സ്ഥലങ്ങളിലുള്ള ശുദ്ധഭക്തന്മാരും മഹാരാജാക്കന്മാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ നവദ്വീപ് മണ്ഡൽ പരിക്രമം ചെയ്യും. അപ്പൊ അവർക്കൊക്കെ സേവനം ചെയ്യാൻ അവസരം ഉണ്ടായിരുന്നു ധാരാളം പേർ.
അവരുടെ ആ വാക്കുകൾ കേൾക്കാൻ, ഭഗവാനെ പറ്റി അവർ പറയുന്ന വാക്കുകൾ കേൾക്കാനായിട്ട് സാധിച്ചു. അപ്പൊ അവരുടെ അസോസിയേഷൻ ലഭിച്ചു. ധാരാളം പേർക്ക് അവരൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ പലപ്പോഴും ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരുടെ കാരുണ്യം കൊണ്ട് നമുക്ക് ഭക്തിയിൽ ഉയരാൻ പറ്റുമെന്നാണ് പറയുന്നത് ചൈതന്യ ചരിതാമൃതം. ലവ മാതൃ സാധു സംഘേ സർവസിദ്ധികൾ. എല്ലാ ശാസ്ത്രങ്ങളും ഭക്തന്മാരുമായിട്ടുള്ള സഹവാസം ശുപാർശ ചെയ്തു. എന്തുകൊണ്ടെന്നാൽ അത്തരം സഹവാസത്തിന്റെ ഒരു നിമിഷം കൊണ്ട് പോലും ഒരുവന്റെ പരിപൂർണതയുടെ ബീജം ലഭ്യമാകുന്നു. അചാമളൻ അവന്റെ ജീവിതത്തിന്റെ ആരംഭത്തിൽ തീർച്ചയായും വളരെ പരിശുദ്ധനും ഭക്തന്മാരോടും ബ്രാഹ്മണരോടും സഹവാസമുള്ളവനുമായിരുന്നു. ആ പുണ്യകർമ്മം മൂലമാണ് പതിതനായിട്ടും അവന് തന്റെ പുത്രന് നാരായണൻ എന്ന് പേരിടാൻ പ്രചോദനമുണ്ടായത്. തീർച്ചയായിട്ടും അവന്റെ അന്തരംഗത്തിലുള്ള പരമദിവ്യ പുരുഷനായ ഭഗവാൻ നൽകിയ ഉപദേശത്തിന്റെ ഫലമായിരുന്നു ഇത്. അപ്പൊ ഭഗവാൻ എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാവായിട്ടും അല്ലെ. അജാമിളൻ ഇത്രയും പാപിയായിരുന്നു അല്ലെ. എന്നാൽ നേരത്തെ ചെറിയ ഭക്തിയുത സേവനങ്ങൾ അനുഷ്ഠിച്ചിരുന്നു. അതൊരിക്കലും ഭഗവാൻ മറന്നിട്ടില്ല അല്ലെ. അപ്പൊ അദ്ദേഹത്തിന് കാരുണ്യം കാണിക്കണമെന്ന് ഭഗവാൻ ആഗ്രഹിക്കുകയുണ്ടായി അല്ലെ. അതിന്റെ ഫലമായിട്ടാണ് ആ കുട്ടിക്ക് നാരായണൻ എന്നുള്ള പേര് വന്നത്. അതിനെ കുറിച്ചിട്ട് ഉയർന്ന വൈഷ്ണവരിൽ നിന്നും കേട്ടിട്ടുള്ള അവർ പറയുന്നത്, അവിടെ ഒരു സാധു വന്നിട്ട് പറഞ്ഞു എന്നാണ്. അപ്പൊ ആ സാധുവിനെ അവിടേക്ക് അയച്ചിട്ടുള്ളതായിരിക്കും ഭഗവാൻ തന്നെയായിരിക്കും അല്ലെ. ഒരു സാധു അവിടേക്ക് വരികയും അദ്ദേഹം പേര് നിർദ്ദേശിക്കുകയും ചെയ്തു. ഒരു സാധു ഇവിടെ എവിടെയെങ്കിലും ബ്രാഹ്മണരുടെ വീടുണ്ടോ, എനിക്ക് അല്പം വിശ്രമിക്കുവാനും പ്രസാദം കഴിക്കുവാനും ഒക്കെ എന്ന് അവിടെ അജാമിളന്റെ ഗ്രാമത്തിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന അവിടെ കുട്ടികളോട് ചോദിക്കുകയുണ്ടായിരുന്നു. അപ്പോ കുട്ടികൾ ചിലപ്പോൾ വികൃതികളായിരിക്കും അല്ലെ. അപ്പൊ അവര് ഈ ബ്രാഹ്മണനെ ഒന്ന് നമുക്ക് വട്ടം കിറക്കാം എന്ന് കരുതിയിട്ട് പറഞ്ഞു കൊടുക്കുകയുണ്ടായി. ഇവിടെ നേരെ പോയി കഴിഞ്ഞാൽ അജാമിളൻ എന്ന് പറയുന്ന ഒരു ശ്രേഷ്ഠ ബ്രാഹ്മണനുണ്ട്, അദ്ദേഹത്തിന്റെ അടുത്ത് പോയിക്കോളൂ എന്ന് പറഞ്ഞു. അവിടെ നിങ്ങൾക്ക് നല്ല സ്വീകരണം ലഭിക്കുന്നു. അപ്പൊ ആ ഗ്രാമത്തിലെ എല്ലാവർക്കും അറിയാം അജാമിളന്റെ ഭാര്യ ഒരു വേശ്യാസ്ത്രീയാണ് എന്നുള്ള കാര്യം, ശൂദ്രയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പൊ അങ്ങനെ ആ സാധുവിനെ അവിടേക്ക് അയക്കുകയുണ്ടായി ആ കുട്ടികള്. സാധു ഇതൊന്നും അറിയാതെ, ഇതിനെ കുറിച്ചൊന്നും അറിയാതെ അവിടെ പോവുകയും അവിടെ വിശ്രമിക്കുകയും അവിടെ നിന്ന് പ്രസാദം കഴിക്കുകയും ഒക്കെ ചെയ്തു. അപ്പോ അവർക്ക് ആ ഒരു ഏറ്റവും ഇളയ കുട്ടി, 10ാമത്തെ കുട്ടിയെ ഗർഭം ധരിച്ചിരിക്കുന്ന അവസ്ഥയിലായിരുന്നു ആ ചാമളിന്റെ ഭർത്താവ്. അപ്പൊ ആ സാധു പറഞ്ഞു എന്ന് പറഞ്ഞു, നിങ്ങൾ ഈ കുട്ടിക്ക് ഭഗവാന്റെ നാമം നൽകണം, നാരായണൻ എന്ന് ഈ കുട്ടിക്ക് പേര് വിളിക്കണം എന്ന് പറയുകയുണ്ടായിരുന്നു. സാധു അവിടുന്ന് പിന്നീട് പോവുകയും ചെയ്തു. അപ്പൊ ആ സാധുവിനെ ആയിരിക്കും ഭഗവാൻ തന്നെ ആയിരിക്കും അവിടെ അല്ലെ. ആ കുട്ടികളെ കൊണ്ട് ഇങ്ങനെ തെറ്റായിട്ടുള്ള സ്ഥലം പറഞ്ഞു കൊടുക്കുവാനും കാരണം എന്താണ്? അതും ഭഗവാന്റെ ഇച്ഛയാണ് അല്ലെ. അപ്പൊ അങ്ങനെ അവിടെ എത്തിച്ചിട്ട് ആ സാധു പറഞ്ഞത് പ്രകാരം പിന്നീട് ആ കുട്ടിക്ക് നാരായണൻ എന്നുള്ള നാമം നൽകുകയും ചെയ്തു. ഭഗവാൻ എപ്പോഴും കാരുണ്യവാനാണ് അല്ലെ. ആ ഭഗവാന് ചെയ്യുന്ന ചെറിയ ഭക്തി സേവനങ്ങൾ പോലും ഭഗവാൻ ഒരിക്കലും മറക്കില്ല അല്ലെ. നമ്മൾ നേരത്തെ പറഞ്ഞു, സ്വല്പം അഭ്യസ്യ ധർമ്മസ്യാത്രായതീ മഹത്വം. നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ ഭക്തി സേവനങ്ങൾ പോലും നമ്മുടെ മഹാഭയങ്ങളിൽ നിന്നും രക്ഷിക്കുമെന്നുള്ള കാര്യം. എല്ലാവരുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന ഭഗവാൻ വളരെ കൃപാലുവാകിയാൽ എപ്പോഴെങ്കിലും തനിക്ക് സേവനം ചെയ്തിട്ടുള്ളവരെ അദ്ദേഹം ഒരിക്കലും വിസ്മരിക്കില്ല. അപ്രകാരം ഭഗവാൻ അജാമിളന്റെ അന്ധകരണത്തിൽ നിന്ന് അവന്റെ ഇളയ പുത്രൻ നാരായണൻ എന്ന് നാമകരണം ചെയ്യാൻ അവസരം നൽകിയും അങ്ങനെ അവന് പുത്രനെ വാത്സല്യപുരം നാരായണ നാരായണ എന്ന് നിരന്തരം വിളിക്കുവാനും അതുമൂലം മരണസമയത്ത് ഏറ്റവും ഭയാനകവും വിപൽക്കരവുമായ അവസ്ഥയിൽ നിന്നും രക്ഷപ്പെടുവാനും കഴിയുകയും ചെയ്യും. ആ വിധത്തിലാണ് കൃഷ്ണന്റെ കാര്യം. ഭഗവാൻ വേറൊരു രീതിയിലും അജാമിളനെ ഭക്തിയിലേക്ക് കൊണ്ടുവരാനോ അല്ലെ ഭക്തി സേവനങ്ങൾ അനുഷ്ഠിപ്പിക്കാനോ ഒന്നും തന്നെ സാധിക്കുന്നില്ല. അതുകൊണ്ട് എന്ത് വിചാരിച്ചു, ഇങ്ങനെയെങ്കിലും ആ മകനെ വിളിച്ചിട്ടെങ്കിലും അല്ലെ. സാധാരണ രീതിയിൽ കുറെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും ഇളയ കുട്ടികളോടായിരിക്കും വാത്സല്യം അല്ലെ. അപ്പൊ ഇവിടെ
നേരത്തെ പറഞ്ഞു 10 കുട്ടികളിലുള്ളതിൽ ഏറ്റവും ഇളയ കുട്ടിയാണ് നാരായണൻ എന്ന് പേരിട്ടിരുന്നത് അല്ലെ. ആ കുട്ടിയെ നിരന്തരം വിളിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അത് ഭഗവാനെ വിളിച്ചതായിട്ട് കണക്കിലെടുക്കുകയുണ്ടായി. നേരത്തെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണ്ടായി അല്ലെ. നാരായണ ഇവിടെ വരൂ, ഭക്ഷണം കഴിക്കൂ അല്ലെ, നാരായണ ഇവിടെ വരൂ, കുളിക്കൂ, നാരായണ ഇവിടെ വരൂ, ഉറങ്ങൂ എന്നൊക്കെ പറഞ്ഞിട്ട് എപ്പോഴും നാരായണ നാരായണ എന്ന് വിളിച്ചുകൊണ്ടേയിരുന്നു. ഗുരു കൃഷ്ണ പ്രസാദേവായി ഭക്തി ലതാപിച്ചു. ഗുരുവിന്റെയും കൃഷ്ണന്റെയും കൃപയാൽ ഒരുവന് ഭക്തിയുടെ ബീജം ലഭിക്കുന്നു. ഈ സഹവാസം ഒരുവനെ ഏറ്റവും വലിയ ഭയത്തിൽ നിന്ന് രക്ഷിക്കുന്നു. ഞങ്ങളുടെ കൃഷ്ണാബോധ പ്രസ്ഥാനത്തിൽ ഞങ്ങൾ അതിനാൽ ഓരോ ഭക്തന്റെയും നാമം വിഷ്ണുവിനെ സ്മരിപ്പിക്കുന്ന തരത്തിൽ മരണസമയത്ത് ഭക്തന് കൃഷ്ണദാസനെന്നോ ഗോവിന്ദദാസനെ പോലുള്ള സ്വന്തം പേര് ഓർമ്മിക്കാൻ കഴിഞ്ഞാൽ അവന് മഹാവിപത്തിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയും. നേരത്തെ ഇതിനെ എക്സ്പ്ലെയിൻ ചെയ്തു അല്ലെ. അപ്പോ അതിനു വേണ്ടിയിട്ടാണ് അവസാന നിമിഷവും നമുക്ക് ഭഗവാനെ ഓർക്കാൻ, ഭഗവാന്റെ നാമം ഓർക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഉള്ള പേര് ഇടുന്നത് എന്ന്. നമ്മള് മക്കൾക്കൊന്നും ഇട്ടിട്ടില്ലെങ്കിൽ എന്താണ്, നമുക്ക് നമ്മുടെ ഗുരു ഭഗവാന്റെ ദാസൻ എന്നുള്ള പേര് തരുന്നത്. നമുക്ക് അത് ഓർമ്മിക്കാനെങ്കിലും അവസാന നിമിഷങ്ങളും സാധിച്ചു കഴിഞ്ഞാൽ ആ ഭഗവാന്റെ കാരുണ്യം ലഭിക്കും. അതുകൊണ്ട് ദീക്ഷാ സ്വീകരണ സമയത്ത് നാമമാറ്റം അനിവാര്യ. കൃഷ്ണാബോധ പ്രസ്ഥാനം വളരെ വിശാലമാകിയാൽ അത് കൃഷ്ണനെ സ്മരിക്കുവാൻ ഒരുവനെ ഒരു വിധത്തിലെങ്കിലും മറ്റൊരു വിധത്തിൽ അവസരം. കൃഷ്ണാബോധ പ്രസ്ഥാനത്തിൽ എല്ലാം ഭഗവാനുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാനെ എപ്പോഴും ഓർക്കാനായിട്ട് സാധിക്കും അല്ലെ. നമുക്ക് കാണാം രാവിലെ മുതൽ അല്ലെ മംഗളാരതി അല്ലെ, പിന്നീട് നരസിംഹാരതി അല്ലെ, തുളസി ആരതി അല്ലെ. അപ്പൊ അങ്ങനെ ഓരോന്നും അതിലൊക്കെ തുളസി ആരതിയിൽ എന്താ പറയുന്നത്, രാധാകൃഷ്ണ സേവപ്പവുമേ മേരാഭിലാഷം അല്ലെ, രാധാകൃഷ്ണന്മാരുടെ സേവനം ചെയ്യുകയാണ് എന്റെ അഭിലാഷം, എന്റെ ആഗ്രഹം അല്ലെ. തുളസി മഹാറാണിയോട് പ്രാർത്ഥിക്കുന്നതാണ് അല്ലെ. നമ്മൾ പഠിച്ചു വൃന്ദാദേവി തുളസി മഹാറാണിയാണ് നമുക്ക് വൃന്ദാവനത്തിന്റെ എല്ലാം നോക്കുന്നത് അല്ലെ. ഭഗവാന്റെ കാരുണ്യം വേഗത്തിൽ ലഭിക്കുവാൻ വൃന്ദാദേവിയുടെ ഇവിടെ സാധിക്കുന്നു അല്ലെ. വൃന്ദാദേവിയോടും തുളസി മഹാറാണിയോടൊക്കെ പ്രാർത്ഥിക്കുന്നു അല്ലെ. അപ്പൊ ഭഗവാനും ഭഗവാന്റെ ഭക്തന്മാരെയും കീർത്തിക്കുന്നതും ആസ്വദിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നു അല്ലെ. അപ്പൊ അങ്ങനെ ഓരോന്നും നോക്കിക്കഴിഞ്ഞാൽ പ്രഭുപാദർ അങ്ങനെയാണ് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ പ്രോഗ്രാം ഒക്കെ എല്ലാ സമയവും കൃഷ്ണാബോധന രാവിലെ അപ്പോ എപ്പോഴും എൻഗേജ്ഡ് ആണ് അല്ലെ. മംഗളാരതി കഴിഞ്ഞു, പിന്നീട് നരസിംഹ തുളസി ആരതി, പിന്നീട് ജപം അല്ലെ, 2 മണിക്കൂർ ജപം. അപ്പൊ അത് കഴിയുമ്പോൾ വീണ്ടും ദർശനാരതി അല്ലെ, പിന്നീട് ഗുരുപൂജ, പിന്നീട് ശ്രീമദ് ഭാഗവതം ക്ലാസ്. അപ്പൊ അങ്ങനെ രാവിലത്തെ പിന്നെ പ്രസാദം അല്ലെ 9 മണിക്ക്. അപ്പൊ അങ്ങനെ രാവിലത്തെ അല്ലെ. പിന്നെ ഉച്ചയ്ക്ക് വീണ്ടും ഭോഗാരതി കാര്യങ്ങളൊക്കെ അല്ലെ. പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും വൈകിട്ട് വീണ്ടും എൻഗേജ്ഡ് ആണ് അല്ലെ. അപ്പൊ അങ്ങനെ എല്ലാ സമയത്തും ഭഗവാനെ ഓർക്കാനും ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാനും തരത്തിലാണ് പ്രഭുപാദർ ഇതൊക്കെ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അടുത്ത ശ്ലോകം, ഒരു വേശ്യയുടെ അങ്ങേയറ്റം വൃത്തിഹീനമായ സൂക്ഷിപ്പുകാരനായിരുന്നു എനിക്ക് മരിക്കാൻ തയ്യാറായ സമയത്ത് വൈകുണ്ഠപതിയുടെ നാമം ജപിക്കുവാൻ കഴിഞ്ഞത് ഞാൻ മുമ്പ് ചെയ്തിരുന്ന ഭക്തി സേവനം മൂലമല്ലേ? തീർച്ചയായും അല്ലെങ്കിൽ അതിന് കഴിയുമായിരുന്നില്ല. അജാമിളൻ ഓർക്കുന്നു, ഞാൻ കുറച്ചെങ്കിലും ഭക്തി സേവനങ്ങൾക്ക് ചെയ്തത് കൊണ്ടാണ് ഭഗവാന്റെ കാരുണ്യം ലഭിച്ചത്. അവസാന നിമിഷവും അജാമിളൻ കാണുന്നു യമകിങ്കരന്മാര് വന്നിട്ട് കൊണ്ടുപോകാനായിട്ട് കയറൊക്കെ ആയിട്ട് വരുന്നത് അല്ലെ. അപ്പോഴാണ് ഭയപ്പെട്ടിട്ട് ഇങ്ങനെ വിളിച്ചിട്ടുള്ളത് നാരായണായൻ. പറയുന്നു, ആത്മീയ ലോകത്തിൽ യജമാനൻ എന്ന അർത്ഥം വരുന്ന വൈകുണ്ഠപതി എന്ന നാമം വൈകുണ്ഠം എന്ന നാമത്തിൽ നിന്നും വ്യത്യസ്തമല്ല. ഇപ്പോൾ ഒരു സാക്ഷാത്കൃത ആത്മാവായി തീർന്ന അജാമിളൻ തന്റെ കഴിഞ്ഞ കാലത്തെ ഭക്തി സേവനത്തിൽ ആധ്യാത്മിക കർമ്മങ്ങളാണ് തനിക്ക് മരണസമയത്തെ ഭീകരാവസ്ഥയിൽ വൈകുണ്ഠപതിയുടെ ദിവ്യനാമം ജപിക്കുവാൻ കഴിഞ്ഞതെന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. ധാരാളം ഭക്തി സേവനങ്ങൾ ചെയ്തത് കൊണ്ടാണ് ഇങ്ങനെ ഒരു അവസരം. നമുക്കും ഇവിടെ കൃഷ്ണാബോധത്തിൽ എത്താൻ സാധിച്ചിട്ടുണ്ട്. എന്താണ്, നമ്മള് കഴിഞ്ഞ ജന്മങ്ങളിലൊക്കെ കുറെ ഭക്തി സേവനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് തീർച്ചയായിട്ടും അല്ലെ. കുറെ പുണ്യകർമ്മങ്ങൾ, കുറെ ഭക്തി സേവനങ്ങൾ ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് കൃഷ്ണാബോധത്തിൽ എത്താനായിട്ട് സാധിച്ചത്.
ബ്രഹ്മാണ്ടേ ഭ്രമിതേ കോൻ ഭാഗ്യവാൻ ജീവ് ഗുരു കൃഷ്ണ പ്രസാദിപ്പായി ഭക്തി കഥ. അനേകം ജന്മങ്ങള് വിവിധ ബ്രഹ്മാണ്ടങ്ങളിൽ കറങ്ങി തിരിഞ്ഞ് അവസാനം ഗുരുവിന്റെയും കൃഷ്ണന്റെയും കാരുണ്യം കൊണ്ടാണ് ഒരാൾക്ക് ഭക്തിലതാബീജ് കൃഷ്ണാബോധത്തിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും. ഇത്രയും ഭാഗ്യവാന്മാർ, ഭാഗ്യവാൻജി, എത്രയോ കോടിക്കണക്കിന് ജനങ്ങളുണ്ട് അല്ലെ. അപ്പൊ അതില് കൃഷ്ണാബോധവാന്മാരായിട്ടുള്ള ആൾക്കാരെ നിങ്ങൾ നോക്കിയാൽ അത്രയും ചുരുക്കം മാത്രമായിരിക്കും. ഇത് എല്ലാവർക്കും ലഭിക്കില്ല അല്ലെ. അത്രയും ഭാഗ്യവാന്മാരായിരിക്കും. അജാമിളൻ തുടർന്ന് സ്വന്തം ബ്രാഹ്മണീയ സംസ്കാരത്തെ ഹനിച്ച് ലജ്ജാഹീനായ വഞ്ചകനാണ് ഞാൻ. തീർച്ചയായും ഞാൻ പാപത്തിന്റെ ആൾരൂപമാണ്. സർവമംഗളകരകനായ നാരായണ ഭഗവാന്റെ ദിവ്യനാമ ജപത്തോട് സാദൃശ്യം ചെയ്യുമ്പോൾ ഞാൻ എവിടെയാണ്? അതാണ് ഭഗവാന്റെ തിരുനാമ ജപത്തിന്റെ എന്താണ് അതിന്റെ സവിശേഷത അല്ലെ. അപ്പൊ ഇത്രയും പാപിയായിട്ടുള്ള വ്യക്തിക്ക് ഒരിക്കലും വേറെയുള്ള യജ്ഞങ്ങളോ പൂജകളോ ഒന്നും ചെയ്യാനായിട്ട് യോഗ്യതയില്ല അല്ലെ. എന്നാൽ ഭഗവാന്റെ നാമം ജപിക്കുന്നതിന് യാതൊരു നിയമനിബന്ധനയും അല്ലെ. നാംനാമകാരി ബഹുദാ നിജ സർവശക്തി തത്രാർപ്പിത നിയമിത സ്മരണേനക. ഭഗവാൻ തന്നെ ശ്രീ ചൈതന്യ മഹാപ്രഭുവായിട്ട് പറഞ്ഞു അല്ലെ. കലിയുഗത്തിലെ ഭഗവാന്റെ നാമത്തിലാണ് ഭഗവാന്റെ എല്ലാ ശക്തിയും ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ജപിക്കുവാനായിട്ട് യാതൊരു നിയമനിബന്ധനയും ഇല്ല. എത്ര പാപിയായിട്ടുള്ള ആൾക്ക് പോലും ഭഗവാന്റെ തിരുനാമം ജപിക്കാം. ഏത് അശുദ്ധമായിട്ടുള്ള അവസ്ഥയിലും അല്ലെ, ഏത് അവസ്ഥയിലായാലും ഒരാൾക്ക് ഭഗവാന്റെ തിരുനാമം ജപിക്കാം. കൃഷ്ണാബോധ പ്രസ്ഥാനത്തിലൂടെ നാരായണന്റെ കൃഷ്ണന്റെ നാമം പ്രക്ഷേപണം ചെയ്തുകൊണ്ടിരിക്കുന്ന നാമം ഇതിൽ വരുന്നതിനു മുമ്പത്തെ നമ്മുടെ അവസ്ഥയും ഇപ്പോഴത്തെ അവസ്ഥയും പരിഗണിക്കുന്ന മാംസം ഭക്ഷിക്കുന്നവർ, മദ്യപിക്കുന്നവർ, ശ്രീലമ്പടന്മാർ എന്നീ നിലകളിൽ എല്ലാവിധ പാപകർമ്മങ്ങളും ചെയ്തിരുന്നു. പക്ഷെ ഇപ്പോൾ നമുക്ക് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാൻ അവസരം നൽകപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ അവസരത്തെ എപ്പോഴും പ്രശംസിക്കണം. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നമ്മൾ ധാരാളം ശാഖകൾ തുറക്കുന്ന ഈ സൗഭാഗ്യവും ഭഗവാന്റെ ദിവ്യനാമം ജപിക്കുന്നതിലും പരമദിവോത്തമൃഷ്ണനായ ഭഗവാന് നേരിട്ട് സേവനം ചെയ്ത് നാം വിനിയോഗിക്കണം. നമ്മുടെ നേരത്തെയുള്ള അവസ്ഥയും ഇപ്പോഴുള്ള അവസ്ഥയും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കുകയും ഈ ഉയർന്ന ജീവിതത്തിൽ നിന്നും പതിക്കാതിരിക്കുവാൻ അതീവ ശ്രദ്ധാലുവായിരിക്കുകയും ചെയ്യണം. നമ്മള് കൃഷ്ണാബോധത്തിൽ വരുന്നതിന് മുന്നേ എല്ലാവരും എല്ലാ കാര്യങ്ങളും പാലിച്ചിരുന്നു എന്ന് വരും അല്ലെ. പലപ്പോഴും പ്രത്യേകിച്ചും കേരളത്തിലൊക്കെ അല്ലെ മത്സ്യമാംസങ്ങളൊക്കെ കഴിക്കുന്നവരായിരിക്കും കൂടുതലായിട്ടും അല്ലെ. അപ്പോ അങ്ങനെ അതൊക്കെ കഴിച്ചിരുന്നവരായിരിക്കും അല്ലെ. നമുക്കത് നമ്മൾ അജ്ഞത കൊണ്ട് അങ്ങനെയൊക്കെ കഴിച്ചു അല്ലെ. നമ്മൾ എന്നാൽ കൃഷ്ണാബോധത്തിൽ വന്നതിന് ശേഷം പ്രഭുപാദർ നമുക്ക് പറഞ്ഞു തന്നു അല്ലെ. ഭഗവാൻ പറയുന്നു മമേ വാംശോ ജീവലോകേച്ച്, എല്ലാ ജീവജാലങ്ങളും എന്റെ അംശമാണ്. സർവസ്യജാഹം സർവവിഷ്ണു, എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാൻ പരമാത്മാവാണ്. അപ്പൊ എല്ലാ ജീവജാലങ്ങളും ഭഗവാന്റെ അംശമാണ് അല്ലെ. അതുകൊണ്ട് തന്നെ അവരെയൊക്കെ കൊന്നു തിന്നുന്നത് പാപമാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുകയും പിന്നീട് നമ്മള് കൃഷ്ണാബോധത്തിൽ വന്നതിന് ശേഷം അതൊന്നും തുടരാതിരിക്കുകയും ചെയ്യും അല്ലെ. അപ്പോ അതുകൊണ്ട് തന്നെ പ്രഭുപാദർ പറയുന്നു നമ്മള് നേരത്തെയുള്ള നമ്മുടെ അവസ്ഥയും ഇപ്പോഴുള്ള അവസ്ഥയും നമ്മൾ നോക്കുകയും ഇനി വീണ്ടും ആ നേരത്തെയുള്ള അവസ്ഥയിലേക്ക് പതിച്ചു പോവാതിരിക്കുവാൻ എപ്പോഴും ശ്രദ്ധാലുവായിരിക്കുകയും വേണമെന്ന് പറയും. ഹിപ്പികളായിട്ടുള്ളവരൊക്കെ 4 യമനിയമങ്ങളും പാടെ ലംഘിച്ചുകൊണ്ട് ജീവിച്ചിരുന്നവരായിരുന്നു അല്ലെ. എന്നാൽ അവരൊക്കെ പ്രഭുപാദര് ഭഗവത് പ്രസാദം കൊടുത്ത് ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുത്ത് ഭഗവാന്റെ തിരുനാമം ജപിച്ച് അവരൊക്കെ ശുദ്ധ ഭക്തന്മാരാക്കി. ഇപ്പോഴും അവരൊക്കെ ഉണ്ട് വൃന്ദാവനത്തിലൊക്കെ. ആ ഹിപ്പികളായിട്ട് പണ്ട് ജീവിച്ചിരുന്നവരൊക്കെ ഇപ്പോഴും അവർ പ്രഭുപാദരുടെ ശിഷ്യന്മാരൊക്കെ ഇപ്പോഴും അവർ നല്ല രീതിയിൽ ഭക്തി സേവനങ്ങളും മറ്റുള്ള ഭക്തന്മാർക്കൊക്കെ ഉപദേശങ്ങളൊക്കെ തരും. അപ്പൊ അതുകൊണ്ട് പ്രഭുപാദർ പറയുന്നത് നമ്മള് എപ്പോഴും നമ്മുടെ നേരത്തെയുള്ള അവസ്ഥയും നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയും നോക്കുകയും ഇനി ഒരിക്കലും പഴയ രീതിയിലേക്ക് പതിച്ചു പോവാതിരിക്കുവാൻ അതീവ ശ്രദ്ധാലുവാവുകയും വേണമെന്ന് പറയും. ഈ വിധം പാപിയായ ഒരു വ്യക്തിയാണ് ഞാനെങ്കിലും ഇപ്പോൾ ഈ അവസരം ലഭിച്ചിരിക്കുന്നതിനാൽ മനസ്സിനെയും ജീവിതത്തെയും ഇന്ദ്രിയങ്ങളെയും പൂർണ്ണമായി നിയന്ത്രിച്ച് സദാ ഭക്തി സേവനത്തിൽ മുഴുകുന്ന പക്ഷം ഞാൻ വീണ്ടും ഭൗതിക ജീവിതത്തിന്റെ അഗാധമായ അന്ധകാരത്തിൽ പതിക്കാതിരിക്കും. ഇവിടെ പറയുന്നു ഞാൻ അത്രയും പാപിയാണ് എങ്കിലും ഇപ്പോഴ് വിഷ്ണുദൂതന്മാരെ കണ്ടുമുട്ടുകയും അവരുടെ ആ ഒരു ദർശനം കൊണ്ട് അല്ലെ അവരുടെ അസോസിയേഷൻ കൊണ്ട്
ശരിയായ ബോധം തിരിച്ചു കിട്ടുകയും അല്ലെ ഒക്കെ ഉണ്ടായി. അതുകൊണ്ട് പറഞ്ഞു, ഇപ്പോൾ ഈ അവസരം ലഭിച്ച മനസ്സിനെയും ജീവിതത്തെയും ഇന്ദ്രിയങ്ങളെയും പൂർണ്ണമായി നിയന്ത്രിച്ച് സദാ ഭക്തി സേവനത്തിൽ മുഴുവൻ ഞാൻ വീണ്ടും ഭൗതിക ജീവിതത്തിന്റെ അഗാധമായ അന്ധകാരത്തിൽ പതിക്കാതിരിക്കും എന്ന് പറയും. പ്രഭാതർ പറയുന്നു, നമ്മളിൽ ഓരോരുത്തർക്കും ഈ ദൃഢനിശ്ചയം ഉണ്ടായിരിക്കണം. കൃഷ്ണന്റെയും ആധ്യാത്മിക ഗുരുവിന്റെയും കാരുണ്യത്താൽ ഞാൻ ശ്രേഷ്ഠമായ ഒരു പദവിയിലേക്ക് ഉയർത്തപ്പെട്ടു. ഇത് വലിയൊരു അവസരമാണെന്ന് സ്മരിക്കുകയും വീണ്ടും പതനം സംഭവിക്കരുത് എന്ന് കൃഷ്ണനോട് പ്രാർത്ഥിക്കുകയും ചെയ്ത പക്ഷം നമ്മുടെ ജീവിതങ്ങൾ വിജയപ്രദമാകും. ഓക്കെ, അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? പ്രഭാതർ പറയുന്നു, ഇപ്പൊ അജാമിളം പറയുന്നത് പോലെ നമുക്കും ദൃഢവിശ്വാസം ഉണ്ടായിരിക്കണം, ദൃഢനിശ്ചയം ഉണ്ടായിരിക്കണം എന്ന് പറയും. എന്താണ്? നമ്മള് എത്രയോ ജന്മങ്ങള് എന്തൊക്കെയോ ആയിട്ട് ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞു അല്ലെ. അവസാനം എന്താണ്? ഗുരുവിന്റെയും കൃഷ്ണന്റെയും കാരുണ്യം കൊണ്ട് അല്ലെ, ബ്രഹ്മാണ്ഡേ ഭ്രമിതേക്കോൻ ഭാഗ്യവാൻ ജീവ് ഗുരു കൃഷ്ണ പ്രസാദി പായ. നമുക്ക് ഇത് യാദൃശികമായിട്ട് കിട്ടിയതല്ല, ഗുരുവിന്റെയും കൃഷ്ണന്റെയും കാരുണ്യം കൊണ്ട് ലഭിച്ചിട്ടുള്ളതാണ് ഈ ഭക്തിലതാ ബീച്ച് കൃഷ്ണാബോധ പ്രസ്ഥാനത്തിൽ എത്തിച്ചേരാൻ സാധിച്ചത്. അപ്പൊ ഇത് നമ്മള് ഒരിക്കലും ഉപേക്ഷിക്കരുത് എന്ന് പറയും. ഇത് നമുക്ക് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോവാനായിട്ട് ഉള്ള ഒരു പ്ലാറ്റ്ഫോം ആണ്. ഗുരുവിന്റെയും കൃഷ്ണന്റെയും കാരുണ്യം കൊണ്ട് ലഭിച്ചിട്ടുള്ളതാണ് അല്ലെ. ഇതിനേക്കാളും ഭാഗ്യമുള്ള വേറൊരു കാര്യവും ഇല്ല അല്ലെ. ഏറ്റവും ഭാഗ്യവാൻ ആയിട്ടുള്ള വ്യക്തിയാണ് എന്ന് പറയും. ശ്രീ ചൈതന്യ മഹാപ്രഭു കൊലബേജ ശ്രീധരനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്, ഈ ലോകത്തിലെ ഏറ്റവും സമ്പന്നനായിട്ടുള്ള വ്യക്തിയാണ് കൊലബേജ ശ്രീധരൻ. കൊലബേജ ശ്രീധരന്റെ ജോലി എന്താണ്? വാഴപ്പഴവും വാഴയുടെ ഇലയും വാഴക്കാമ്പും കൂമ്പും ഇതൊക്കെ വിൽക്കുന്ന ഒരു ചെറിയ എന്താ പറയാ, ഒരു തുണിയൊക്കെ മറച്ചിട്ടുള്ള ഒരു ചെറിയൊരു ചന്ത അല്ലെ. അവിടെ വെച്ചിട്ട് ഇതൊക്കെ വിൽക്കുന്ന ആ വ്യക്തിയോടാണ് പറഞ്ഞിട്ടുള്ളത്, നീയാണ് ഈ ലോകത്തിലെ ഏറ്റവും ഭാഗ്യവാനായിട്ടുള്ള വ്യക്തി, ഏറ്റവും സമ്പന്നനായിട്ടുള്ള വ്യക്തി. എന്താണ്? ഭഗവാനെ സ്വന്തമാക്കിയിട്ടുള്ള ആളാണ് അല്ലെ. ഭഗവാൻ ലക്ഷ്മിപതിയാണ് അല്ലെ. ലക്ഷ്മി എന്താണ്? ലക്ഷക്കണക്കിന് ലക്ഷ്മിമാർ അല്ലെ. ലക്ഷ്മി സഹസ്ര ശതസംഭ്രം ചെയ്തു. ഇപ്പോ 10,000-കണക്കിന് ലക്ഷക്കണക്കിന് ലക്ഷ്മിമാർ സദാ സേവനം ചെയ്യുന്ന ആ നാരായണന്റെ ഭഗവാനെ സ്വന്തമാക്കിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതിലും ഭാഗ്യവാനായിട്ടുള്ള വ്യക്തി വേറെ ഇല്ലേ. അപ്പൊ അങ്ങനെ അദ്ദേഹത്തെ കുറിച്ച് പറയുന്നുണ്ട് അല്ലെ. അപ്പൊ അതേപോലെ കൃഷ്ണാബോധ പ്രസ്ഥാനത്തിൽ എത്തിച്ചേരുക, ഭഗവാന്റെ സേവനങ്ങളിൽ ഏർപ്പെടുക, ഇത് തന്നെയാണ് ഏറ്റവും മഹാഭാഗ്യം എന്ന് പറയുന്നത്. മറ്റൊന്നും ശാശ്വതമായിട്ടുള്ളതല്ല അല്ലെ. ഇപ്പൊ ലോകത്തിൽ കാണുന്നു എല്ലാ സ്ഥലങ്ങളിലും യുദ്ധങ്ങൾ, എല്ലാവരും എന്താ പറയാ സംഭ്രാന്തരായിരിക്കുന്നതാണ് അല്ലെ. എന്താണ് നാളെ എന്ത് സംഭവിക്കുമെന്ന് അല്ലെ. ഓരോ ദിവസവും പിറ്റേ ദിവസം എന്ത് സംഭവിക്കുന്നു. ഇവിടുന്ന് റഷ്യക്കാരൊക്കെ ഉണ്ട്, റഷ്യ ഡിവോട്ടീസ് ഒക്കെ ഇവിടുന്ന് പോകുമ്പോൾ പറയും അടുത്ത കൊല്ലം ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ കാണാം എന്ന് പറയും. എന്താണ്? അവരുടെ അടുത്തൊക്കെ റഷ്യയിലൊക്കെ അവിടുന്ന് റഷ്യയും ഉക്രൈനൊക്കെ യുദ്ധം നടന്നുകൊണ്ടിരിക്കുക അല്ലെ. അവിടെ അവരുടെ ഫ്ലാറ്റിന്റെ ഒക്കെ അടുത്തൊക്കെ മിസൈലും ബോംബൊക്കെ വീണുകൊണ്ടേയിരിക്കുന്ന അവർ പറയുന്നു. നമ്മുടെ അടുത്ത് നിന്നൊക്കെ ധാരാളം ആൾക്കാർ അങ്ങനെ എപ്പോഴും ഓരോരോ ആൾക്കാരും പോയിക്കൊണ്ടിരിക്കുന്നു പറയും. എന്നാലേ എപ്പോഴാണ് നമ്മളെടുത്ത് പോകുമ്പോൾ വരുന്നത് അറിയില്ല. അതുകൊണ്ട് കഴിഞ്ഞ വർഷം പോകുമ്പോൾ പറഞ്ഞു അടുത്ത വർഷം ഭഗവാന്റെ കാര്യം ഉണ്ടെങ്കിൽ നമുക്ക് കാണാമെന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാൻ അവരെ സംരക്ഷിച്ചു. നമ്മെ ഭക്ത ഭഗവാൻ പറഞ്ഞല്ലേ. അവർ വീണ്ടും തിരിച്ചു വന്നു, സേവനങ്ങളൊക്കെ ചെയ്ത് ഇപ്പോഴും ഇനി വീണ്ടും മാർച്ചിൽ പോവുകയാണ് അവർ നാട്ടിലേക്ക് തന്നെ. അപ്പൊ 6 മാസം അവിടെ അതികഠിനമായിട്ടുള്ള തണുപ്പാണ്. അതുകൊണ്ട് അവർക്ക് അവിടെ നിൽക്കാൻ പോലും സാധിക്കില്ല. ഭക്തി സേവനം ചെയ്യാൻ പോയിട്ട് അവിടെ ജീവിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് അവരുടേക്ക് ഇപ്പോഴും ഇപ്പൊ വീണ്ടും തിരിച്ചു പോകും. അപ്പൊ അങ്ങനെ ഓരോ സ്ഥലത്തും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ പ്രശ്നങ്ങളോ ഒക്കെ നടക്കുന്നതാണ്. എന്നാൽ ഭഗവാൻ ഭക്തന്മാരെ തീർച്ചയായിട്ടും സംരക്ഷിക്കുന്നു. അപ്പൊ ഇവിടെ അതുകൊണ്ട് പറയുന്നു, കൃഷ്ണാബോധം സ്വീകരിക്കുക, കൃഷ്ണാബോധത്തിൽ നമ്മൾ എപ്പോഴും നിൽക്കുക എന്നുള്ള നിശ്ചയദാർഢ്യത്തോടെ കൃഷ്ണാബോധം സ്വീകരിക്കുകയും അനുഷ്ഠിക്കുകയും ചെയ്യുക എന്നുള്ളത് തന്നെയാണ് വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള കാര്യമെന്ന് പ്രഭുപാദരിയുടെ ഓർമ്മിക്കുന്നു. അപ്പൊ അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും ഭഗവാനോട് പ്രാർത്ഥിക്കുകയും ചെയ്യും അല്ലെ. നമുക്കൊരിക്കലും പതനം സംഭവിക്കരുത്. എപ്പോഴും ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാനും ഭഗവാനെ കുറിച്ച് ഓർക്കാനും ഭഗവാന്റെ നാമം ജപിക്കുവാനും സാധിക്കണം അല്ലെ. ഏത് നേരത്തെ നമ്മൾ പഠിച്ചു, ഏത് സമയം വേണമെങ്കിലും മായ നമ്മളെ അറ്റാക്ക് ചെയ്യാം അല്ലെ. അപ്പൊ നമ്മൾ ഒരിക്കലും അഹങ്കാരിയായിട്ട് നടക്കണേ. ഞാൻ വലിയ ഭക്തനാണ്, എന്നെ ഒരിക്കലും മായ സ്പർശിക്കില്ല അല്ലെ. എത്രയോ വലിയ ആൾക്കാരൊക്കെ
മായയുടെ പിടിയിൽ അകപ്പെട്ടിട്ടുണ്ട്, അവർക്കൊക്കെ പതനം സംഭവിച്ചിട്ടല്ലേ. ഇവിടെ അജാമിളന്റെ കാര്യം തന്നെ പറഞ്ഞു. അത്രയും ബ്രാഹ്മണ കുടുംബത്തില് എല്ലാ രീതിയിലും പൂജകളും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നതാണ്, യജ്ഞങ്ങളൊക്കെ ചെയ്തിരുന്നതാണ് അല്ലെ. എന്നാൽ ഇവിടെ ഒരു നിമിഷം കൊണ്ട് അല്ലെ, ഒരു നിമിഷത്തെ ആ ഒരു ദൃഷ്ടിയിൽ വന്നിട്ടുള്ള കാര്യം അത് അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ മാറ്റിമറിക്കും അല്ലെ. അപ്പോൾ എപ്പോ വേണമെങ്കിലും മായ നമ്മളെ അറ്റാക്ക് ചെയ്യാം, എപ്പോ വേണമെങ്കിലും മായയുടെ പിടിയിലാവും. എപ്പോഴാണോ നമ്മൾ ഭഗവാന്റെ അടുത്തുള്ള നമ്മുടെ ആ ഒരു പിടി അയച്ചു വരുന്നത്, അപ്പോഴും മായ നമ്മളെ മുറുകെ പിടിക്കും അല്ലെ. എപ്പോഴാണ് നമ്മൾ ഭഗവാനെ മുറുകെ പിടിച്ചിട്ടുള്ളത്, അപ്പോഴേ മായ നമ്മളെ സ്പർശിക്കുകയില്ല അല്ലെ. ഭഗവാൻ പറയും മായ എന്ന് പറയുന്നത് എന്റെ തന്നെ ശക്തിയാണ്. മമ മായ ദുരത്യ എന്നത് എന്റെ മായാശക്തിയാണ്, അതിനെ അതിജീവിക്കുക പ്രയാസം. എന്നാൽ എനിക്ക് ആരാണോ മാമേ ഭയേ പ്രപത്യന്തേ മായാമേതാന്തരം, ആരാണോ എനിക്ക് സറണ്ടർ ആയിട്ടുള്ളത്, ശരണം പ്രാപിച്ചത്, അവർക്ക് മായയെ വളരെ വേഗം അതിജീവിക്കാം. ഒക്കെ ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. അപ്പോൾ ഇവിടെ പ്രഭുപാദർ പറയുന്നത് നമുക്കും നിശ്ചയദാർഢ്യം ഉണ്ടാക്കണം. നമുക്ക് എത്രയോ ജന്മങ്ങൾ ഉണ്ടായിരുന്നു നേരത്തെ, അതിലൊക്കെ നമ്മൾ ആഹാരം, നിദ്ര, അഭയമൈത്രം ഇതിനൊക്കെ ആയിട്ട് ചെലവഴിച്ചു അല്ലെ. അപ്പോൾ ഇവിടെ പറയുന്നു ഈ ഒരു ജന്മം കൃഷ്ണാബോധം സീരിയസ് ആയിട്ട് ചെയ്യാനും ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കുവാനും തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനും നമ്മൾ നിശ്ചയം എടുക്കണം. ഓക്കെ, ഹരേ കൃഷ്ണ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, बताए गौर प्रेमानंद हरे कृष्ण. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കയ്യെടുത്താം, ഒന്നുമില്ലെങ്കിൽ നമുക്ക് ക്ലാസ്സിൽ ചുരുക്കാം. हरे कृष्ण. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, बताए गौर प्रेमानंद हरे कृष्ण. वंशाकल्पतरुभ्यश्च कृपा सिन्धुभ्यो पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. गुरु वैष्णव की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, बताए गौर प्रेमानंद हरे कृष्ण. हरे कृष्णा प्रभु जी प्रणाम. हरे कृष्णा प्रभु जी. हरे कृष्णा. हरे कृष्णा प्रभु जी प्रणाम. हरे कृष्णा.